بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدًا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. ولا تبذر تبذيرا، إن المبذرين كانوا إخوان الشياطين وكان الشيطان لربه كفورا. സ്നേഹം ഉള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക കുടുംബം എന്ന നമ്മുടെ പഠന പരമ്പരയിൽ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇസ്ലാമികമായ വീക്ഷണങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. വിവാഹരംഗത്ത് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന അനിസ്ലാമികതകളും അതുപോലെ തന്നെ ധൂർത്തുകളും ആഭാസങ്ങളും മുസ്ലിം സമുദായത്തിൻ്റെ കണ്ണു തുറപ്പിക്കേണ്ട അത്ര വളർന്ന് പെരുകി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള സമുദായങ്ങൾക്കൊന്നും വിവാഹമില്ലാത്ത പോലെ നമ്മുടെ ആളുകളുടെ വിവാഹം നടക്കുന്ന ഘട്ടങ്ങളിൽ റോഡുകൾ ബ്ലോക്കാവുകയും അതുപോലെ തന്നെ ധാരാളക്കണക്കിന് അനിസ്ലാമികതകളും തോന്നിവാസങ്ങളും കൊണ്ട് നാടും നഗരവും ശബ്ദമുഖരിതമാവുകയും മറ്റുള്ള സമുദായങ്ങളെ കൊണ്ട് ഇസ്ലാമിനെ പറയിപ്പിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള പ്രകടനങ്ങളും ആ രൂപത്തിലുള്ള പ്രദർശനങ്ങളുമൊക്കെയാണ് മഹത്തായ ഒരു കർമ്മത്തിൻ്റെ പേരിൽ ഈ സമുദായം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായ പ്രതികരണങ്ങളും അവക്കെതിരെ അവരവരാൽ കഴിയുന്ന നിലക്കുള്ള പ്രതികരണങ്ങളും ഓരോ മുസ്ലിമിൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായേ പറ്റൂ എന്നതിൽ ഒരു സംശയവും നമുക്ക് ഉണ്ടാവേണ്ടതില്ല. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഒരു വിവാഹത്തിൻ്റെ ദിവസം എന്ന് പറയുന്നത് അള്ളാഹുവിനോട് നമ്മൾ ഏറെ ശുക്ര് പ്രകടിപ്പിക്കേണ്ടുന്ന സന്ദർഭമാണത്. ഒരു പുരുഷന് യോജിച്ച ഒരു ഇണയെ കിട്ടുക, അതുപോലെ തന്നെ ഒരു സഹോദരിക്ക്, ഒരു സ്ത്രീക്ക് യോജിച്ച ഒരു വരനെ കണ്ടെത്തുക, ലഭ്യമാവുക എന്നതൊക്കെ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഒരു നിഅമത്താണ്. സുഹൃത്തുക്കളെ, എത്രയോ ആളുകൾ യോജിച്ച വരന്മാരെ കിട്ടാതെ എത്രയോ പെൺകുട്ടികൾ ഇന്ന് അവിവാഹിതകളായി നാട്ടിലുണ്ട്. അതുപോലെ തന്നെ എത്രയോ പുരുഷന്മാർ വിവാഹം കഴിക്കാനാവാതെ പല കാരണങ്ങളാൽ ആ ജീവിതത്തെ ആഗ്രഹിച്ചിട്ടും ലഭ്യമാകാത്ത ആളുകളുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവന് നൽകുന്ന ഒരു അനുഗ്രഹമല്ലേ ഒരു ഇണയെ ലഭിക്കുക എന്നത്. അത് അള്ളാഹു മനുഷ്യന് ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു കാരുണ്യമല്ലേ? ആ നിഅമത്തിന്
വധുവും അതുപോലെ തന്നെ വരനും അവരുടെയൊക്കെ രക്ഷിതാക്കളും ഏറെ അള്ളാഹുവിനോട് നന്ദിയും കൂറുമൊക്കെ പ്രകടിപ്പിക്കുകയും റബ്ബിനോട് വളരെ ആത്മാർത്ഥമായ നിലക്ക് തന്നെ തങ്ങളുടെ വിനീതഭാവം പ്രകടിപ്പിക്കുകയുമൊക്കെ ചെയ്യേണ്ടുന്ന ആ സന്ദർഭം, പേക്കൂത്തുകളുടെയും തോന്നിവാസങ്ങളുടെയും ആഭാസങ്ങളുടെയും വൃത്തികേടുകളുടെയും അനിസ്ലാമികതകളുടെയും പൈശാചികമായ പ്രവർത്തനങ്ങളുടെയും പ്രദർശനങ്ങളുടെയും വേദിയും കേന്ദ്രവും കൂത്തരങ്ങുമായി മാറുന്നത് ഈ സമുദായം എത്രത്തോളം അള്ളാഹുവിനോട് നന്ദി കെട്ടവരാണ് എന്നത് വിളിച്ചറിയിക്കുന്ന നിലക്ക് നാട്ടിലെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ ജില്ലകളിൽ വിവിധ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും തോന്നിവാസങ്ങളുമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിനൊക്കെ എതിരെ പ്രതികരിക്കേണ്ടത്? പ്രതികരിക്കേണ്ടവരും ഉത്തരവാദിത്വ ബോധത്തിൽ പ്രവർത്തിക്കേണ്ടവരുമൊക്കെ ഞങ്ങളൊന്നും അറിഞ്ഞില്ലെന്ന മട്ടിൽ കണ്ണടച്ച് ഇവക്കൊക്കെ മൗനാനുവാദം നൽകുന്ന ദുരന്തമാണ് ഈ സമുദായത്തിന്റെ ശാപമായി ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണവന്മാരെന്ന് പറയുന്നവർ, നിയന്ത്രിക്കാൻ കടപ്പെട്ടവരെന്ന് പറയുന്ന രക്ഷിതാക്കളും നാട്ടുകാരും മഹല്ല് നേതൃത്വവുമൊക്കെ അതൊക്കെ ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷന്റെ സ്വഭാവങ്ങളല്ലേ? അല്പമൊക്കെ ആവട്ടെ, കണ്ടില്ലെന്ന് നടിക്കുക എന്ന നിലക്ക് അവക്കെതിരെ മൂകസാക്ഷികളായി നിലകൊള്ളുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരാളും രക്ഷപ്പെടുമെന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. നമ്മൾ നിരത്തുന്ന ഈ ന്യായീകരണങ്ങളൊന്നും തന്നെ പരലോക കോടതിയിൽ വിലപ്പോവില്ല എന്ന് ഞാനും നിങ്ങളുമടങ്ങുന്ന മുഴുവൻ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, ധൂർത്തുകൾ എവിടെ നിന്ന് ആരംഭിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് വിവാഹം, ഒരു വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം അത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് വിവാഹം തീരുമാനമാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളിൽ വരെ ഒരുപാട് അനാവശ്യമായ കാര്യങ്ങൾ കടന്നു വരികയാണ്. എന്നാണ് വിവാഹം നടത്തേണ്ടത് എന്ന നിശ്ചയത്തിന് ഒരു നിശ്ചയം, നിശ്ചയത്തിന് ഒരു നിശ്ചയ കല്യാണം, അതായത് എന്നാണ് ഡേറ്റ് കുറിക്കുക, കല്യാണത്തിന് തീയതി കുറിക്കുകയാണ്, ഡേറ്റ് തീരുമാനിക്കുകയാണ്, എന്നാണല്ലോ വിവാഹ നിശ്ചയം എന്ന് പറയുന്നത്. ആ വിവാഹ നിശ്ചയം എന്ന് നടത്തണം എന്ന് പറയാൻ വേറൊരു നിശ്ചയം. അതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് കാറുകളും ആഡംബരങ്ങളും ഒരുപാട് ആളുകളും ഒരുമിച്ച് കൂടി പതിനായിരക്കണക്കിന് സമ്പത്ത് ചെലവഴിച്ചുകൊണ്ടുള്ള വിഭവസമൃദ്ധമായ സദ്യകൾ തിന്ന് മുടിക്കുവാനായി ഒരു കൂട്ടം ആളുകൾ, കാരണവന്മാരെന്നും ബന്ധുക്കളെന്നുമുള്ള പേരിൽ. എന്താ നിശ്ചയ കല്യാണം? നിശ്ചയത്തിന്റെ നിശ്ചയ കല്യാണം. അത് കഴിഞ്ഞാൽ പിന്നെ എന്നാ നിശ്ചയം, അന്ന് ഡേറ്റ് തീരുമാനിച്ചു, ഇനി നിശ്ചയം വേറെ വരുന്നുണ്ട്. അന്ന് ഇതിനേക്കാൾ വലിയൊരു മിനി കല്യാണമല്ല, അതിനേക്കാൾ അപ്പുറം വേറൊന്ന്. അങ്ങനെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. ഇനി വിവാഹത്തിന്റെ ക്ഷണക്കത്ത് നോക്കൂ, നിങ്ങൾക്ക് കിട്ടാറില്ലേ വിവാഹത്തിന്റെ ക്ഷണക്കത്തുകൾ? സഹോദരങ്ങളെ, എത്രത്തോളം ഒരു കാർഡിൽ അല്ലെങ്കിൽ ഒരു ചെറിയ A4 സൈസിൽ നമുക്കൊരാളെ വിവാഹം അറിയിക്കാനെന്ന്, എല്ലാവരും പോയി അറിയിക്കാനൊന്നും കഴിയാത്തത് കൊണ്ട് അവർക്ക് കാർഡായി അയച്ചു കൊടുക്കാനൊക്കെയുള്ള പേരിൽ ചെലവ് കുറഞ്ഞ നിലക്കുള്ള ഒരു കാർഡ് അത്രയല്ലേ നമുക്കതിന് ഏറി വന്നാൽ അനിവാര്യതയുള്ളൂ? അതേ അവസരത്തിൽ നിന്ന് ഓരോരുത്തരും ആവശ്യമല്ല പരിഗണിക്കുന്നത് ആർഭാടമാണ്. എന്റെ പണത്തിന്റെയും എന്റെ സാമ്പത്തികമായ മേന്മയുടെയും പൊങ്ങച്ച പ്രകടനം ഞാൻ ആരംഭിക്കുകയായി വിവാഹ ക്ഷണക്കത്തിൽ തന്നെ. എന്താണ് കളർഫുൾ മാത്രമല്ല, രണ്ടും മൂന്നും നാലും ഒക്കെ പേജുകളാണ്. ഒരു വിവാഹ ക്ഷണക്കത്ത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം വാഴയുടെ ഇലയാണോ എന്ന് തോന്നിപ്പോയി, ഒറിജിനൽ വാഴന്റെ ഇല പോലെ. എന്നാൽ അത് കളർഫുൾ ആക്കിയിട്ട് വാഴന്റെ ഇല ആക്കിയിരിക്കുകയാണ്. അതിലിങ്ങനെ വിഭവസമൃദ്ധമായ 12 കൂട്ടാനും 24 കൂട്ടാനും ഒക്കെ വിളമ്പിയ മാതിരിയാണ് ഡേറ്റും സമയമൊക്കെ കുറിച്ച് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഒരു ചോറ് വിളമ്പിച്ചെന്ന മാതിരിയാണ്, ഒരു വലിയ കയ്യിലിങ്ങനെ ഏറ്റിക്കൊണ്ട് കിടക്കുന്ന ഒരു കുട്ടിനെടുത്ത് കിടക്കും പോലെ എടുക്കണ ആ കവർ. ആ രൂപത്തിലുള്ള വിവാഹ ക്ഷണക്കത്തുകൾ, സ്വർണം പൂശിയവ എന്ന് കണ്ടാൽ തോന്നുന്നവ, സിൽവർ പൂശിയവ എന്ന് തോന്നുന്നവ, എത്രയാണ് ഒരു ക്ഷണക്കത്തിന്റെ വില? ഒരു ക്ഷണക്കത്തിന് എത്രയാണ് വില? അങ്ങനത്തെ എത്ര ക്ഷണക്കത്തുകൾ എത്ര കൊടുക്കണം? ബ്രസിൽ 10,000,000 വരുന്ന വിവാഹ ക്ഷണക്കത്തുകൾ അടിച്ചുവിട്ട വീരന്മാരുണ്ട്. 3-4 പേജുകൾ നടന്നിങ്ങനെ പൂ പോലെ ഇങ്ങോട്ട് തുറന്ന പൂ പോലെ ഇങ്ങനെ കാണുകയാണ്, ഇങ്ങനെ വിരിഞ്ഞിങ്ങനെയാണ് വരികയാണ്. എന്താ വിവാഹ ക്ഷണക്കത്താണ്? എന്റെ വീട്ടിൽ നിന്ന് കല്യാണം വരുന്നവരുള്ള ക്ഷണക്കത്താണ്. അവിടം മുതൽ ദൂർത്ത് ആരംഭിക്കുകയാണ്, തീർന്നില്ല. അവിടുന്ന് അങ്ങോട്ട് പോയാൽ
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഓരോ രംഗത്തും എന്റെ ആവശ്യമല്ല ഞാൻ നോക്കുന്നത്, ആർഭാടം, മറ്റവന്റെ ഒരു ഒട്ടും കുറയാൻ പാടില്ല, പെരുമനടിക്ക. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ ദുനിയാവ് അങ്ങനെയാണ്, തഫാഹുറും ബൈനക്കും, പരസ്പരം ഫഖർ നടിക്ക. അവനങ്ങനെ നടത്തിയോ എന്നെക്കാണ് അപ്പുറമായിരിക്കണം എന്റെ കല്യാണം, മറ്റേത് അതിനേക്കാണ് അപ്പുറമായിരിക്കണം. ഈ നിലക്ക് ദൂർത്ത് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്, അവിടെ ഒന്നും തീർന്നില്ല. സമ്പന്നന്മാര് കാശുള്ളവരെന്ന് പറയുന്ന ആളുകൾ കാണിക്കുന്ന എല്ലാ ആർഭാടങ്ങളും അഞ്ച് കാശിന് ഗതിയില്ലാത്തവനും അന്ധമായി അനുകരിക്കുകയാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും ആളുകളോട് ഇറങ്ങിട്ടും കടം വാങ്ങിയിട്ടും അവന്റെ ഇസ്സത്തും സ്റ്റാറ്റസും ഒക്കെ നിലനിർത്താൻ വേണ്ടി അവൻ പെടാപ്പാട് വിടുകയാണ്. എന്തിനെ കല്യാണം പൊടി പൊടിക്കാൻ, ഏറ്റവും കൂടുതൽ ഏതൊക്കെ ചെയ്യാൻ കഴിയും അതിനൊക്കെ അവൻ പണം കടം വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്തസ് പ്രകടിപ്പിക്കാൻ വേണ്ടി അവൻ ഇങ്ങനെ കടക്കാരനായി മാറുകയാണ്. മാത്രമല്ല, വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ വധൂവരന്മാർക്ക് വേണ്ടി വസ്ത്രമെടുക്കുന്നൊരു ചടങ്ങുണ്ട്. പെണ്ണിന് വസ്ത്രം എടുക്കാൻ പെണ്ണിന്റെ ആൾക്കാരൊന്നുമല്ല പോകുന്നത്, ഒരു ടീം അതിനുണ്ട് ഒരു പോക്ക. എന്താണ് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ടെക്സ്റ്റൈൽസുകാർ. പെണ്ണിന് ഉടുക്കാനുള്ള വസ്ത്രങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 15 കാറുള്ള ആൾക്കാർ പോവുക, അതൊരു ചടങ്ങാണ്, അതൊരു ചടങ്ങായി മാറാണ്. എന്താണ് 10-15 കാറ്, ഒരുപാട് കാറുകൾ, വലിയ വലിയ കാറുകൾ ഇങ്ങനെ പോവുക. എവിടുക്കാണ്? ഡ്രസ് എടുക്കാൻ പോവുക. ഡ്രസ് എടുക്കാൻ പോകാനുള്ള ചെലവാ പോയി പറയുന്നത്, 10-15 കാറുകളും അതിന് അതിന് മറ്റാളെ വിളിച്ചില്ല, ഇയാളെ വിളിച്ചില്ല, എന്നാ പ്രശ്നമായി. ഡ്രസ് എടുക്കാൻ പോകുമ്പോ എന്നെ വിളിച്ചില്ല എന്നാണ് പ്രശ്നം, എന്നാ മരിച്ചാലും കൂടി എനിക്ക് ഇനി അവനെ കാണണ്ടെന്നാണ്. അത്രത്തോളം മാമൂലുകൾ വർദ്ധിച്ചു വരും. പിന്നെ ആഭരണം എടുക്കാൻ പോവല്ല, അത് പറയണ്ട, അത് സെലക്ട് ചെയ്യാൻ വേണ്ടി ഇതേപോലെ തന്നെ നല്ലൊരു ടീം വാഹനത്തിലായും അല്ലാതെയും ഒക്കെ ജ്വല്ലറികളിൽ എത്തിച്ചേരണം. എല്ലാവരും അഭിപ്രായം ഇങ്ങനെ പാസ്സാക്കണം, ആരായണം. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ ജ്വല്ലറി ഉടമകളും ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ആളുകളുമൊക്കെ ആളുകളുടെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള സൗകര്യങ്ങളും ഇന്ന് ഷോപ്പുകൾക്കകത്ത് വളരെ കൃത്യമായി കേമമായി സജ്ജീകരിച്ചിട്ടുണ്ട്. നല്ല പണച്ചെലവുള്ള ഡ്രസ് എടുക്കൽ, ഡ്രസ്സിന്റെ വില അല്ല ഞാനീ പറയണത്, ഡ്രസ് എടുക്കാൻ പോകുന്ന ചടങ്ങിന്റെ ചെലവായി പറയണേ, ആഭരണം എടുക്കാൻ പോകുന്ന ചടങ്ങിന്റെ ചെലവാ പറയണേ. പിന്നെ എടുക്കുന്ന ഡ്രസ്സോ ഒരിക്കലും ഇനി ഉപയോഗത്തിൽ പിന്നെ ഇല്ലാത്ത നിലക്കുള്ള ലക്ഷക്കണക്കിന് രൂപയുള്ള ഡ്രസ്സുകൾ, ലക്ഷങ്ങളുടെ വസ്ത്രങ്ങളാണ് എടുക്കുന്നത്. അതാണും പെണ്ണും ആ നിലക്കുള്ള വസ്ത്രങ്ങൾ അവർക്കിനി ഒരിക്കലും ഉപകരിക്കാത്ത നിലക്കുള്ള വലിയ രൂപത്തിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് എന്നുള്ള നിലക്കുള്ള ഒരു സാധാരണ ഡ്രസ്സൊന്നുമല്ല, അല്ലെങ്കിൽ സാധാരണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി പുതിയോട്ടിയെ അല്ലെങ്കിൽ പുതുവണ്ണിനെ മനസ്സിലാക്കാൻ ഉള്ള ഒരു ഡ്രസ്സൊന്നുമല്ല ഇന്ന്, ലക്ഷങ്ങളാണ് ആ രൂപത്തിൽ. അത് ചിലപ്പോൾ താങ്ങി നടക്കാനൊക്കെ പിന്നിലൊരാളുണ്ടാവും. പെണ്ണിങ്ങനെ പോകുമ്പോ താങ്ങി നിലത്ത് വെച്ചിട്ട് പിന്നിൽ താങ്ങി നടക്കാൻ പറയും ആൾക്കാർ. താനിച്ച അച്ചായന്റെ സംസ്കാരത്തിൽ നിന്ന് കടമെടുത്തു, ക്രൈസ്തവ സംസ്കാരത്തിൽ നിന്ന് കടമെടുത്തു. പെണ്ണിങ്ങനെ നടന്നു പോകുമ്പോ അവളെ പിന്നാലുള്ള ചേല പിടിക്കാൻ വേണ്ടിയിട്ടൊരു 4 പെൺകുട്ടികള് അങ്ങനത്തെ ഡ്രസ്സും കൊണ്ടാ പോകുന്നത്. എല്ലാം അനിസ്ലാമികതയിൽ മുങ്ങി കുളിച്ച നിലക്ക്, എല്ലാവർക്കും അറിയാതൊക്കെ പാടില്ലാത്ത എല്ലാവരും അതിന്റെ ആൾക്കാരുമാണ്. എന്തെങ്കിലും പറഞ്ഞാ പറയും, കുട്ടികളല്ലേ, കുട്ടികൾ ഇപ്പൊ അങ്ങനെയൊക്കെയാണ് ചെയ്യുമ്പോ ഞാൻ എന്താന്ന് പറഞ്ഞിട്ട് മുഖന്നിരിക്കുകയാണ്. പരലോകത്ത് നടക്കുവോ? പരലോക കോടതിയിൽ രക്ഷപ്പെടുവോ? സുഹൃത്തുക്കളെ, എല്ലാവരും ഓരോരുത്തരും മാറിയേ പറ്റൂ. ഒരാൾ വിചാരിച്ചാലൊന്നും ഇതിൽ മാറ്റം നടക്കൂല. അതുകൊണ്ട് മാറ്റത്തിന് വിധേയമാകാൻ ഒരു സമുദായം തയ്യാറാകാത്തിടത്തോളം മാറ്റങ്ങൾ എവിടെയും സംഭവിക്കുന്നതല്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഓരോ രൂപത്തിലും ഇനി കല്യാണ ദിവസം ഡ്രസ് എടുക്കാൻ പോകൽ അങ്ങനെ കഴിഞ്ഞു, ആഭരണം എടുക്കാൻ പോകൽ കഴിഞ്ഞു, ലക്ഷങ്ങളുടെ വില മതിക്കുന്ന വസ്ത്രങ്ങളും അതന്നെ ആർക്കൊക്കെ എടുക്കണം? ആർക്കൊക്കെ എടുക്കണം? പെണ്ണിന് മാത്രം എടുത്താൽ മതിയോ, അല്ലെങ്കിൽ പുതിയാപ്പിളൊക്കെ മാത്രം എടുത്താൽ മതി? ഏയ്, അളിയാക്കാക്ക് എടുക്കണം, എളാപ്പാക്ക് എടുക്കണം, മുത്താപ്പാക്ക് എടുക്കണം, വെല്ലിമ്മാക്ക് എടുക്കണം, വെല്ലിപ്പാക്ക് എടുക്കണം, മുത്തിപ്പട, അമ്മായിപ്പട, അമ്മായിപ്പട എന്നൊക്കെ പടയല്ല, പുടവേണേ, അമ്മായിപ്പടവാ, മുത്തിപ്പടവാ, വെല്ലിമ്മണ്ട്, വെല്ലിയാപ്പുണ്ട്, അയാൾക്കൊന്ന് എടുക്കണം, ഇതൊന്നും എടുക്കണം. കംപ്ലീറ്റ് ലക്ഷക്കണക്കിന് അവിടെ പൊടിച്ചു. എന്താ, വസ്ത്രം എടുക്കാൻ പോവുകയാണ്, കല്യാണം നടക്കാൻ പോവുകയാണ്, അതവിടെ പൊടിച്ചു കളഞ്ഞു കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞു, ഇപ്പതാ പുതിയതൊക്കെ പലരും തുടങ്ങി. കല്യാണത്തിന്റെ മുമ്പ് 2 ദിവസം മുമ്പ് ഒരു മഞ്ഞക്കല്യാണം,
എന്താണ് അന്വേഷിച്ചു നോക്കുമ്പോ എന്താ മഞ്ഞ കല്യാണം, പെണ്ണിനെ ഒന്ന് അതീവ സുന്ദരിയാക്കാൻ വേണ്ടിയിട്ട് അവളൊന്ന് മഞ്ഞൾ വേപ്പിക്കുന്ന പരിപാടിയാണല്ലോ. ഇപ്പൊ പെണ്ണിനെ മഞ്ഞൾ തേച്ച് കുളിപ്പിക്കുന്ന ഒരു പരിപാടി, അതിന് പെണ്ണിനിങ്ങനെ മഞ്ഞ തേക്കാൻ കുറെ മഞ്ഞൾ തേക്കാൻ കുറെ ആൾക്കാർ ഇങ്ങനെ അവള് മഞ്ഞൾ തേച്ച് ഇങ്ങനെ സുന്ദരിയായിട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങുന്നതൊക്കെ വീഡിയോ സ്റ്റിൽ ക്യാമറകൾ ഇങ്ങനെ ഒപ്പിയെടുക്കാനായി കുറെ ആളുകൾ ചുറ്റുഭാഗത്തും. അതിനോട് അനുഭാവവും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് നാട്ടിലുള്ള 70ഉം 80ഉം തികഞ്ഞ കിളവൻ വരെ അന്ന് മഞ്ഞ ഉടുക്കണം. മഞ്ഞ ഡ്രസ്സാണ് എല്ലാവരും ഉടുക്കുന്നത്. അത് കാരണവരായാലും വലിയ വലിയ വല്യപ്പാണെങ്കിലും അയാളെ കൊണ്ട് മഞ്ഞ ടീഷർട്ടൊക്കെ ഇങ്ങനെ വല്യപ്പെടുത്ത അങ്ങനെ ഉണ്ടാവും. വല്യപ്പാനെ കൊണ്ട് ഉടിപ്പിച്ച് വെല്ലിമ്മയെടുത്തു, വെല്ലിമ്മാനെ കൊണ്ട് ചേല ചുറ്റിച്ചു മഞ്ഞ. ടോട്ടൽ അന്ന് കുടുംബം അവിടെ വരുന്ന ആളുകൾ മുഴുവൻ മഞ്ഞ. അതാ മഞ്ഞ കല്യാണം. അതിന്റെ പേരിലെ വിഭവസമൃദ്ധമായ സദ്യ കാര്യങ്ങളൊക്കെ ആയിട്ട് അന്ന് കുറെ ലക്ഷങ്ങൾ പൊടിച്ചു. അത് കഴിഞ്ഞ് അതിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെന്താ വരുന്നത്, മൈലാഞ്ചി കല്യാണം. അത് തലേന്ന് മൈലാഞ്ചി, ഇപ്പൊ ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുക്കലും അതിങ്ങനെ എല്ലാ ഇതിലൊക്കെ ഓരോരുത്തരും മൈലാഞ്ചി ഒന്നിങ്ങനെ തൊട്ട് കൊടുക്കുന്നു, ഓരോരുത്തരും ഇങ്ങനെ കാണിക്കുന്നു, അതിങ്ങനെ ക്യാമറക്ക് പോസ്റ്റ് ചെയ്യുന്നു, പെണ്ണിങ്ങനെ ഇരിക്കുന്നു ആ രൂപത്തിലെ അലങ്കാര വസ്തുവായിട്ട്, ഓരോരുത്തരും വന്ന് സെൽഫി എടുക്കുന്നു, എല്ലാവരും അടുത്തടുത്ത് ഇങ്ങനെ വന്നിങ്ങനെ ഇരുന്ന് എല്ലാവരും, മൂത്താപ്പ വന്നില്ലേ, ഇളയമ്മ വന്നില്ലേ, മൂത്തുമ്മ വന്നില്ലേ, എല്ലാവരും വന്നവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. അത് മൈലാഞ്ചി കല്യാണം. അന്നത്തെ ദിവസം ആ വീടുകളിൽ നടക്കാത്ത വൃത്തികേടുകളില്ല. സർവതന്ത്ര സ്വാതന്ത്ര്യം. ഡാൻസ് ഉണ്ട്, പാട്ടുകളുണ്ട്, അലങ്കാരങ്ങളുണ്ട്. ഉള്ളിടത്തെ കാര്യമായി പറയുന്നത് ഡാൻസുകളുണ്ട്, നൃത്തങ്ങളുണ്ട്, അവിടെ ആണിനും പെണ്ണിനും ഇരിക്കാൻ വെവ്വേറെ ഇരിപ്പിടങ്ങളൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുക, വളരെ സൗഹാർദ്ദത്തിലാണ്. പേരിനെന്താണ്, എളാപ്പാടെ മകനാണ്, ഏട്ടന്റെ മകനാണ്, അമ്മായിയുടെ മകനാണ് ഒക്കെ. എല്ലാവരും ധാരണ അന്ന് കല്യാണത്തിന്റെ തലേ ദിവസം ഒക്കെ മെഹ്റമാണ്. എല്ലാവരും ധാരണ ഒക്കെ ആങ്ങളെയും പെങ്ങളുമാണെന്ന്. കൈ കൊടുക്കുന്നു, എട്ടിപ്പിടിക്കുന്നു, അടുത്തിരിക്കുന്നു, ഒന്നൊരു വിഷയമല്ല. അന്യ ആണും പെണ്ണും തമ്മിൽ പാലിക്കേണ്ടുന്ന അകലങ്ങളോ ഇസ്ലാമികമായ മര്യാദകളോ ഒരിക്കലും പാലിക്കാതെ എല്ലാവരും ബന്ധുക്കളാണ്, എന്റെ ആന്റിയാണ്, എന്റെ അങ്കിളാണ്, എന്റെ കസിനാണ്, എന്റെ കസിൻ ബ്രദറാണ്, കസിൻ സിസ്റ്ററാണൊക്കെ ഓരോ പേരങ്ങട് പറഞ്ഞിട്ട് എല്ലാവരും അവിടെ ആങ്ങളെയും പെങ്ങളുമാണ്. മദ്യത്തിന്റെ കുപ്പി പൊട്ടിക്കുന്ന രാത്രി, ചെറുപ്പക്കാർ അഴിഞ്ഞാടുന്ന രാത്രി, വ്യഭിചാരത്തിന് തുടക്കം കുറിക്കുന്ന രാത്രി, മോശപ്പെട്ട എല്ലാ സ്വഭാവങ്ങളുടെയും കൂത്തരങ്ങായി മാറുന്ന രാത്രി, ഇരു നടമാടുന്ന സ്ഥലങ്ങളിൽ ഇവ എത്രയും നടമാടിക്കൊണ്ടിരിക്കുന്നു എന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളാരും ഇത് കണ്ടിട്ടില്ല. അനുഭവസ്ഥർ അനുഭവസ്ഥരോട് നേരിട്ട് അന്വേഷിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പലയിടങ്ങളിലും ആ വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളിത് അറിയണം സുഹൃത്തുക്കളെ. തീർന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പിന്നെയും ഓരോ രൂപത്തിലുള്ള വൃത്തികേടുകൾ, പാട്ടും ഡാൻസും അത് പിന്നെ പറയണ്ട, അതൊക്കെ ഇല്ലാതെ നടക്കുവോ? അതിങ്ങനെ മ്യൂസിക് വെച്ച് അതിനനുസരിച്ച് ആണും പെണ്ണും പന്തലിൽ നിന്ന് തുള്ളി ഡാൻസ് ആടി, അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്യാൻ കഴിയോ അതൊക്കെ വിവാഹത്തിന്റെ അള്ളാഹു നൽകിയ വലിയ ന്യാമത്താ. അള്ളാഹു നൽകിയാണ് ഒരു സ്ത്രീക്കൊരു പുരുഷനെ കിട്ടുക, ഒരു പുരുഷനൊരു സ്ത്രീയെ കിട്ടുക. അള്ളാഹു കനിഞ്ഞരുടിയ ന്യാമത്തിന് മുസ്ലിം സമുദായം ശുക്ര പ്രകടിപ്പിക്കുന്ന മേഖലയാ പോയി പറയുന്നത്. എല്ലാ അഴിഞ്ഞാട്ടങ്ങളും എല്ലാ വൃത്തികേടുകളും അതിന് തുറന്ന അനുവാദം നൽകുന്ന കാരണവന്മാർ, എല്ലാം കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന രക്ഷിതാക്കൾ, കുട്ടികളൊരു എന്തല്ലേ, കുട്ടികളൊരു കാര്യേ. ആരെ കാരണവർ പറയണേ, നാണുണ്ടോ ഈ കാരണവർക്ക്? അയാൾ പറയണ എന്തല്ലേ ഇപ്പോഴത്തെ മക്കളെ, നമ്മളൊക്കെ കല്യാണത്തിൻ്റെ അന്ന് എന്തിരുന്നു പാപ്പ? പണ്ടത്തെ കാര്യം ഇങ്ങനെ ഓർക്കുക. നിയന്ത്രിക്കാനാവില്ല ഈ കാക്കാക്ക അവിടെ, നിയന്ത്രിക്കാനാവില്ലേ? പിന്നെ എന്തിനാ അയാളാ കുടുംബത്തിന്റെ നായകനായിട്ട് നിൽക്കുന്നത്? താറുവ തോന്നിയാസവും ചെയ്യുമ്പോ അരുതെന്ന് പറയാനോട് ആളില്ലേ? സഹോദരങ്ങളെ, ഓരോ നാട്ടിലെയും മഹല്ല് നേതൃത്വവും രക്ഷിതാക്കളും വധുവിന്റെയും വരന്റെയും വീട്ടുകാരും ഒത്തുപിടിച്ച് ശ്രമിച്ചാൽ ഈ ദുരാചാരങ്ങളെ നാടുകടത്തുവാൻ നമ്മൾ ഒന്നായി ശ്രമിച്ചാൽ നടക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ എല്ലാവരും ശ്രമിക്കണം. ഇതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്ന കാര്യമില്ലല്ലോ. ഇതിൽ സംഘടനാ പക്ഷപാതിത്വങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ? ഇസ്ലാം അംഗീകരിക്കുന്ന മുഴുവൻ മനുഷ്യരും അനിസ്ലാമികമെന്ന് പറയുന്ന കൂട്ടാട്ടങ്ങളല്ലേ അവിടെ നടക്കുന്നത് മുഴുവനും? ആലോചിച്ചു നോക്കണം. നമ്മൾ ഗൗരവത്തോടുകൂടെ ഉൾക്കൊള്ളണം സുഹൃത്തുക്കളെ. മാത്രമല്ല, ഈ വിവാഹത്തിന്റെ ദിവസങ്ങൾ വന്നാലോ, രാവിലെ പെണ്ണ് എഴുന്നേൽക്കുന്നത് മുതൽ ക്യാമറ കണ്ണ് അവളുടെ പിന്നാലെ. പെണ്ണ് രാവിലെ എഴുന്നേറ്റു, അതിങ്ങനെ സൂര്യോദയം ഇങ്ങനെ ചിത്രീകരിച്ച് പെണ്ണ് എഴുന്നേറ്റ് ഇനിയിപ്പോൾ പുഴയിൽ എവിടെ കുളിക്കാൻ പോവാണ്, ബാത്റൂമിലേക്ക് പോകണമല്ല പിന്നാലെ, അതിന് ഉള്ളിലേക്ക് കിടക്കാൻ എന്തോ അള്ളാഹു അലം.
അത് കഴിഞ്ഞുള്ള പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ക്യാമറ ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ വന്ന് ഡ്രസ്സിംഗ് റൂമിൽ അങ്ങനെ അവളുടെ തോഴിമാർ കൂട്ടുകാർ അവളെ കൊഞ്ചുന്നത് അതാക്കുന്നത് ഇതാക്കുന്നത് അവളെ ഉടുപ്പിക്കുന്നു ആഭരണം ഇടുന്ന് എ മുതൽ സെഡ് വരെ ഡ്രസ്സ് മാറുന്നു മുഴുവൻ എല്ലാം ക്യാമറക്കകത്തേക്ക് ഒപ്പിയെടുത്തു. എന്നിട്ടവളുണ്ട് അന്നൊരിറക്കം. അള്ളാഹു ഏറ്റവും വെറുക്കുന്ന നിലക്കുള്ള വേഷവിധാനവുമായി കൊണ്ട് അവളൊന്നിറങ്ങും. അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് ഇറങ്ങരുതേ, ഏത് രൂപത്തിലല്ലാതെ ഇറങ്ങരുതേ എന്ന് അള്ളാഹു പറഞ്ഞുവോ ആ നിയമത്തെ ലംഘിച്ചുകൊണ്ട് അള്ളാഹു അജ്ജനിക്കൊരു പുജാപ്പള്ള തന്നെയുള്ള ശുക്ര ഞാൻ കാണിക്കണത് എന്ന നിലക്ക് വൃത്തികെട്ട നന്ദികേട് കാണിക്കുന്ന പെണ്ണുങ്ങൾ അവരുടെ ശരീരത്തിൽ ഇടുങ്ങിയ വസ്ത്രം ധരിച്ച് ശരീരത്തിന്റെ അംഗലാവണ്യം മുഴുവൻ പ്രദർശിപ്പിച്ച് തലയും കഴുത്തും മാറും ശരീരത്തിന്റെ ഭാഗങ്ങളും മുഴുപ്പുമെല്ലാം പ്രകടിപ്പിച്ച് ആടയാഭരണങ്ങൾ അണിഞ്ഞ് ഏറ്റവും കൂടുതൽ ഉള്ളിലുള്ളത് മുഴുവൻ പുറമേക്ക് കാണുന്ന നിലക്കുള്ള നേരിയ വസ്ത്രങ്ങളും ധരിച്ച് മുന്തിയ തരം പെർഫ്യൂമും അടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അയ്യും അംറാത്തിൻ ഇസ്തഅതറത്, ഏതെങ്കിലും ഒരു പെണ്ണ് സുഗന്ധം പൂശിയാൽ എന്നിട്ട് അവൾ പുറത്തിറങ്ങുന്നു ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നു അവളുടെ സുഗന്ധം അവർ ആസ്വദിക്കട്ടെ ആ നിലക്ക് അതിന് പര്യാപ്തമാകുമാർ അവൾ പുറത്തേക്ക് ഇറങ്ങിയാൽ അവൾ വേശ്യ പെണ്ണാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിന്റെ വേഷമൊക്കെ ധരിച്ചിട്ട് അടിച്ചു വീശുന്ന പെർഫ്യൂം കൊണ്ട് ഇറങ്ങിയാലും ഈ പറഞ്ഞ നിയമമാണ്. ഒരു പെണ്ണിന് ലൈറ്റായ സുഗന്ധം ഉപയോഗിക്കാം. ഒരു സ്ത്രീക്ക് മറ്റു സ്ത്രീകൾക്കിടയിൽ വന്നിരിക്കുമ്പോൾ ഒരു ഇതുപോലെ തന്നെ ക്ലാസ്സുകളിൽ അതുപോലെ പൊതു സ്ഥലങ്ങളിലൊക്കെ മറ്റുള്ള സഹോദരിമാരുടെ കൂടെ ഒരു സ്ത്രീ വന്നിരിക്കുമ്പോൾ അവളുടെ വിയർപ്പ് നാറാതെ അവളിൽ നിന്ന് മറ്റൊരാൾക്ക് അരോചകമാകുന്ന അറപ്പുളവാക്കുന്ന നാറ്റങ്ങളില്ലാതിരിക്കാൻ ലൈറ്റായ സുഗന്ധം ഒരു സ്ത്രീക്ക് ഉപയോഗിക്കാം. അതിൽ കവിഞ്ഞ് അടിച്ചു വീശുന്ന നിലക്കുള്ള സുഗന്ധങ്ങളും അതൊക്കെ പൂശിയിട്ടൊരു പെണ്ണിന് പുരുഷന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങി നടക്കാൻ പാടില്ല. അതൊക്കെ അവിടെ ലംഘിക്കപ്പെടുന്നു. അവിടെ കൂടിയവർ മുഴുവനും സുഗന്ധത്തിൽ കുളിച്ചിരിക്കുന്നു. അവിടെ നോട്ടത്തിന് വല്ല കണക്കുണ്ടോ? ആരാരെ നോക്കുന്നു, ആരെ കാണുന്നു, ആരുമായി ഇടപഴകുന്നു? ഇസ്ലാം അവിടെ ഇല്ലേ ഇല്ല. ആണും പെണ്ണും കൂടിക്കഴിഞ്ഞ് പെണ്ണിനങ്ങട് പ്രദർശിപ്പിച്ച് അണിയിച്ചൊരുക്കി പെണ്ണിനെ കൊണ്ടുവന്ന് ഒരു പ്രത്യേകമായ സ്റ്റേജിൽ പ്രത്യേകമായ ഇരിപ്പിടത്തിൽ അവളെ ഇരുത്തി അവളെ ഒരു പ്രദർശന വസ്തുവായി ക്യാമറ കണ്ണുകൾ നാല് ഭാഗത്തുനിന്നും സ്റ്റില്ലും വീഡിയോയുമായി നിരന്നു മുഴുവൻ ആളുകളും അവളുടെ ശരീരത്തിന്റെ ആപാദ ചൂടം കണ്ണുകൾ കൊണ്ട് വ്യഭിചരിക്കുകയാണ്. ഇതെന്റെ പ്രയോഗമല്ല, മഹാനായ അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ഐനാനി സിനാഹു മന്നളർ, രണ്ട് കണ്ണുകളുടെ വ്യഭിചാരമാണ് സഹോദരങ്ങളെ ഒരു സ്ത്രീയെ ആശയോടുകൂടെ നോക്കൽ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. അതുപോലെ തന്നെ അവിടെയുള്ള ഗായികമാരുടെയും ഡാൻസർമാരുടെയും ഡാൻസ് കാണലും ആ പാട്ടുകൾ കേൾക്കലും അത് ആസ്വദിക്കലും ആ രൂപത്തിലുള്ള കാര്യങ്ങളുമൊക്കെ അവന്റെ കാതുകൾ കൊണ്ടുള്ള വ്യഭിചാരം. അതിനെ സംബന്ധിച്ച് അവളെ എന്താവളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുപ്പക്കാരല്ലേ നോക്കണ്, അവളുടെ ശരീരം മുഴുവൻ ആളുകൾ കമന്റ് പറയും, കണ്ടോ അവന്റെ നാവ് കൊണ്ടുള്ള വ്യഭിചാരം എല്ലാം അവിടെ നടക്കുകയാണ്. തൊടുന്നവരും ദർശിക്കുന്നവരും സ്പർശിക്കുന്നവരും ഇടകലർന്ന് മുട്ടിയിരുമ്പി നടക്കാനും സ്വാതന്ത്ര്യം നൽകപ്പെടുന്ന പന്തലുകളും മണ്ഡപങ്ങളും എവിടെയാണ് ഇസ്ലാം? എവിടെയാണ് സുഹൃത്തുക്കളെ ഇസ്ലാം? നമ്മൾ ആലോചിച്ച് നോക്കണം. അള്ളാഹുവിനോട് മുസ്ലിം സമുദായം നന്ദി കാണിക്കുന്ന കോലമാണിത്. എന്നിട്ട് പരസ്യമായി ഈ പെണ്ണിനെ സ്റ്റേജിലിരുത്തി ഓരോരുത്തരും അവളുടെ കൂടെ അപ്പുറം അപ്പുറം ഇരുന്നിട്ടെങ്കിലും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യണം. ആദ്യം വന്നിരുന്നു പെറ്റ തള്ളിയും അതുപോലെ തന്നെ വളർത്തിണ്ടാക്കിയ തന്തയും അപ്പുറപ്പുറം വന്നിരുന്നു ഒരു ഫോട്ടോ കഴിഞ്ഞു. കാരണന്മാർ വന്നു, അമ്മാമന്മാർ വന്നു, ആരെങ്കിലും ഇരുത്തിയില്ലേ? എന്നാ കുടുംബ കലഹം പ്രശ്നങ്ങളായി. അന്യ ആണും പെണ്ണിന്റെയും കൂടെ അങ്ങനെ നിർത്തിയിട്ടിങ്ങനെ ഇങ്ങനെ സ്വയം നമ്മളെ മോഡി ക്യാമറ, അത് എന്താ പറയുക, സെൽഫിയോ, ആ സെൽഫി ക്യാമറ അതിൽ എടുത്തിട്ട് ഫോട്ടോകൾ എടുക്കുക. ഈ രൂപത്തിൽ ആളുകൾക്കിടയിൽ ഇങ്ങനെ വളരെ അള്ളാഹു വെറുക്കുന്ന രൂപത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും പ്രിയമുള്ളവരെ വിവാഹത്തിന്റെ ദിവസം ആ സ്റ്റേജിൽ ചരങ്ങരുത്. പുതിയാപ്പുള വരുന്നതോ? പുതിയാപ്പുള വരുന്നത് അന്ന് മൂപ്പരിക്ക് ഇതുവരെ നെരിയാണിക്ക് മുകളിൽ വസ്ത്രമെടുത്ത പുതിയാപ്പുളയാണെങ്കിൽ അന്ന് മൂപ്പരി താഴ്ത്തി. കാരണം എന്താ, ആൾക്കാരൊക്കെ പറയട ഇന്നത്തെ ദിവസം ഇങ്ങനെ ഈ പാൻ്റൊക്കെ ഇട്ടാലോ, പുതിയാപ്പുളയല്ലേ, അതുകൊണ്ട് മൂപ്പരി താഴ്ത്തി. സാധാരണഗതിയിൽ കുറച്ചൊക്കെ ശ്രദ്ധിച്ചിരുന്നവനു അന്ന് താഴ്ത്തി. താടി വളർത്തിയിരുന്നവനെ കൊണ്ട് കൂട്ടുകാർ പറഞ്ഞ് നിർബന്ധിച്ച് താടി വടിപ്പിച്ചു.
അത് വടിക്കാൻ മാത്രം ഇവൻ തരം താഴ്ന്നു. ഈമാൻ പോയി ഹൃദയത്തിൽ നിന്ന്. താടി വടിച്ചു, ഹറാമായ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അവനൊരാ പരസ്യമായി പന്തലിൽ വെച്ച് അവന് മോതിരമണിയിക്കുന്നു. വധു പരസ്യമായി വന്നിട്ട് ഇവന്റെ കൈ പിടിച്ച് മോതിരമണിയിക്കുന്നു. അമ്മായി മോതിരമണിയിക്കുന്നു. ആർക്ക്? ആണിന്. ക്രൈസ്തവ സംസ്കാരത്തിൽ നിന്ന് കടമെടുത്തത്. ക്രിസ്ത്യാനികൾക്ക് പണ്ടൊരു വിശ്വാസമുണ്ടായിരുന്നു, ആദ്യം അവര് മോതിരം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പുരുഷന്റെ പെരുവിരലിട്ട് കൊടുക്കും. പെരുവിരലിട്ട് കൊടുക്കുമ്പോ ഈ പെരുവിരലിന് ഇടത്തെ പെരുവിരലിന് ഹൃദയവുമായി വല്ലാത്തൊരു കണക്ഷൻ ഉണ്ട് എന്നാണ്. അതിടുമ്പോ പിതാവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒന്ന് ഇട്ടമായി കാണിക്കും. ഇതിലേക്കൊന്നിടും പുത്രന്റെ നാമത്തിൽ എന്ന് പറഞ്ഞിട്ട് ചൂണ്ടുവിരല്. അടുത്ത നടുവിരലിലേക്കിടും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ. എന്നിട്ട് അവിടുന്ന് വീണ്ടും മൂരിയിട്ട് ശരിക്കിടേണ്ട വിരലിലേക്ക് ഇട്ടുകൊടുക്കുമ്പോ ആമേ എന്നും പറയും. നമ്മളെ സമുദായം ഇങ്ങനെ അനുകരിക്ക. അമ്മായിമ്മയുടെ വകന്ന് വേറെ പുരുഷന് പൊന്നണിയിച്ചു കൊടുക്കുന്നു. ചില വിദ്യകൾ ഇന്നത്തൊരു ദിവസത്തേക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് തന്നത് കളയണ്ട, ഇപ്പൊ കിട്ടുന്ന അതും കിട്ടിക്കോട്ടെ എന്ന മട്ടിൽ അവനൊരു കൈവിരലിൽ അണിയും. എന്നിട്ടോ അങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ ഇങ്ങനെ താളം പിടിച്ചിരിക്കും. പൊന്നിങ്ങനെ തിളകും ക്യാമറയിൽ. എന്നിട്ട് എല്ലാത്തിലും മോതിര, അമ്മ ഇട്ട് കൊടുത്തുണ്ട്, മറ്റേ ആൾ ഇട്ട് കൊടുത്തുണ്ട്, ഓരോരുത്തർ ഇട്ട് കൊടുത്ത മോതിരം ഈ പുരുഷന്റെ കയ്യിൽ. അള്ളാഹുവോട് ശുക്ർ കാണിക്കാണ് മാപ്പിള. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഹാബിമാര് പറഞ്ഞു, നഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ മിൻ ഖാതമി ദഹബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർണത്തിന്റെ മോതിരം വിരോധിച്ചിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പുരുഷന്റെ കയ്യിൽ സ്വർണത്തിന്റെ മോതിരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കണ്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫനസഅഹു ഫതറഹു അത് ഊരിയെടുത്ത് വലിച്ചെറിഞ്ഞു, അത് ഊരി ഉറച്ച് ഏറുകൊടുത്തു. വഖാല എന്നിട്ട് ഗൗരവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച വചനം, എന്തിന്റെയെങ്കിലും പേരിൽ ശരീരത്തിൽ സ്വർണമണിയുന്ന സർവ പുരുഷന്മാരും മനസ്സിലാക്കണം, നിങ്ങളിൽ ഒരാൾക്ക് ധൈര്യം വരുമോ, നിങ്ങളിൽ ഒരാൾ മനഃപൂർവ്വം എടുത്തണിയുമോ, ഇലാ ജംറത്തിൻ മിന്നാരിൻ ഒരു തീക്കട്ട എടുത്തിട്ട് അതവന്റെ കയ്യിലവൻ വെക്കുമോ, അതവന്റെ കയ്യില്ല തീക്കട്ടെ അവൻ പിടിക്കുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു. എന്താർത്ഥം? ഒരു പുരുഷൻ പൊന്നിന്റെ ആഭരണം അണിഞ്ഞാൽ തീക്കട്ടയാണ് അവൻ അണിയുന്നത്, തീയാണ് അണിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഗൗരവത്തോടെ പഠിപ്പിക്കുകയാണ്. പക്ഷേ അതൊന്നും ഇന്നത്തെ സമുദായത്തിന് പ്രശ്നമല്ല, ഇപ്പൊ കിട്ടിയതല്ലേ. ശ്രീധരൻ കുറെ വേറെ പറഞ്ഞിട്ടുണ്ട്, ഇതിപ്പോ വേറെ ഏതോ വകയിലുള്ളതാണ്, ഇരിക്കട്ടെ എന്ന്. അതും വാങ്ങി അവൻ കയ്യിൽ അണിയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവത്തോടെ ഇത് ഊരിയറിഞ്ഞിട്ട് ഈ വാചകം പറഞ്ഞ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സദസ് വിട്ടു പോയപ്പോൾ ഈ സഹാബിയോട് മറ്റു ചില സഹാബിമാര് പറഞ്ഞു, ഖുദ് ഖാതമക ഇൻതഫഇ ബിഹി, ഓ സഹോദരാ നിങ്ങൾ ആ സ്വർണം പോയി എടുത്തോളൂ, അല്ലാഹുവിന്റെ റസൂൽ ആ ഊരിയറിഞ്ഞ സ്വർണമില്ലേ, അത് നിങ്ങൾക്കല്ലേ പറ്റാത്തതുള്ളൂ, അത് ഉപയോഗപ്പെടുത്താൻ ആ പറ്റുന്നവർക്ക് കൊടുക്കാലോ, അതുകൊണ്ടത് എടുത്ത് ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തോടത് എടുക്കാൻ പറഞ്ഞപ്പോൾ ആ സഹാബിയുടെ മനസ്സിന്റെ വേദന നോക്കൂ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈകൊണ്ട് ഊരിയറിഞ്ഞിട്ടുള്ളൊരു വസ്തുവിനെ ഇനി ഞാൻ തൊടുന്ന പ്രശ്നമില്ല, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ഇനി ഞാൻ അത് എടുക്കുന്ന പ്രശ്നമേ ഇല്ല. അത്രത്തോളം ആ സഹാബിയുടെ മനസ്സിൽ അത് ഗൗരവത്തോടുകൂടെ മനസ്സിൽ അങ്ങ് തറച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യൽബസ് ഹരീറൻ വലാ ദഹബ, അല്ലാഹുവിലും പരലോകത്തിലും ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ പട്ടുവസ്ത്രം ധരിക്കാതിരിക്കട്ടെ, സ്വർണവും അണിയാതിരിക്കട്ടെ. മാത്രമല്ല അവിടുന്ന് പറഞ്ഞു, എന്റെ ഉമ്മത്തിലെ പുരുഷന്മാർക്കിത് നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പട്ടും അതുപോലെ തന്നെ സ്വർണവും കാണിച്ചുകൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെയും പറഞ്ഞതായി കാണാം, മൻ ലബിസ ദഹബ മിൻ ഉമ്മത്തി ഫമാത വഹുവ യൽബസുഹു ഹറമല്ലാഹു അലൈഹി ദഹബൽ ജന്നാ,
ആരെങ്കിലും സ്വർണത്തിന്റെ ആഭരണം, സ്വർണം എന്റെ സമുദായത്തിൽ എന്നൊരു ആ പുരുഷന്മാർ ഉദ്ദേശിച്ചുകൊണ്ട് പറയാണ്, അവരാരെങ്കിലും പൊന്നണിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിലക്കാണ് മരിച്ചു പോകുന്നതെങ്കിൽ തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ ഹറമല്ലാഹു അലൈഹി ദഹബൽ ജന്ന, സ്വർഗീയ കനകവും സ്വർഗീയമായ സ്വർണങ്ങളും അവന് അള്ളാഹു നിഷിദ്ധമാക്കി. ഈ രൂപത്തിലാണ്. അതുകൊണ്ട് പൊന്നണിയുന്നവര് കല്യാണത്തിന്റെ അന്ന് താടി വടിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ എത്ര കൽപ്പനകളെ ധിക്കരിച്ചുകൊണ്ട് വേണം ഒരാൾക്ക് താടി വടിക്കാൻ? ഒരുപാട് കൽപ്പനകളെ ധിക്കരിച്ചുകൊണ്ട് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മീശ നിങ്ങൾ വെട്ടിച്ചെറുതാക്കണം, അതേ അവസരത്തിൽ നിങ്ങൾ താടി വളർത്തണേ. മീശ വടിച്ചു കളയാനല്ല പറഞ്ഞത്, അത് ചെറുതാക്കാനാണ് പറഞ്ഞത്. മീശ വടിച്ചു കളയുന്ന രീതിയല്ല, മറിച്ചത് ചെറുതാക്കാനും അതേ അവസരത്തിൽ താടിരോമങ്ങളെ വളർത്താനുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെങ്കിൽ സന്തോഷത്തിന്റെ ദിവസം എന്ന നിലക്കിതാ അന്നത്തെ ദിവസം താടി അങ്ങ് വടിച്ചു കളയുകയാണ്. നെരിയാണിക്ക് താഴെ വസ്ത്രമിട്ട് വലിക്കുകയാണ്. നെരിയാണിക്ക് താഴെ തൂങ്ങുന്ന വസ്ത്രം നെരിയാണിക്ക് താഴെ തൂങ്ങുന്നതും നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ ചില ആളുകളൊക്കെ ഫത്വ കൊടുക്കുകയാണ്, അത് അഹങ്കാരമില്ലെങ്കിൽ കുഴപ്പമില്ല, അഹങ്കാരത്തോടെ താഴ്ത്തിയിടുന്നതേ കുഴപ്പമുള്ളോ എന്ന് പറയുന്നവരുണ്ട്. സുഹൃത്തുക്കളെ, അത്തരത്തിലുള്ള ഫത്വകളിൽ വഞ്ചിതരാവണ്ട. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്ത് ഇസ്ബാലുൽ ഇസാർ, നെരിയാണിക്ക് താഴെ വസ്ത്രം തൂക്കുന്നത് തന്നെയും മിനൽ മഖീല, അത് അഹങ്കാരത്തിൽ പെട്ടതാണ്. അഹങ്കാരത്തോടുകൂടി താഴ്ത്തുക എന്ന പ്രശ്നം വരുന്നില്ല. അഹങ്കാരത്തോടെ താഴ്ത്തുകയാണെങ്കിൽ താഴ്ത്തിയതിന്റെ ശിക്ഷയും കിട്ടി. അഹങ്കാരം മടുമണി തൂക്കം ഹൃദയത്തിലുണ്ടായാൽ അവന് സ്വർഗം നിഷിദ്ധമാണെന്ന് പറഞ്ഞില്ലേ, ആ ഗൗരവവും അവനുണ്ടായി എന്നതല്ലാതെ എനിക്ക് അഹങ്കാരമില്ലെന്ന് പറഞ്ഞിട്ട് പാൻഡോ മറ്റു വസ്ത്രങ്ങളോ നെരിയാണിക്ക് താഴെ തൂക്കിയെടുക്കുന്ന പുരുഷന്മാര് ആര് തന്നെയാണെങ്കിലും അത് മെനഞ്ഞാറ് അത് നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ ചിന്തിക്കണം. ആളുകള് ഈ വക എല്ലാ കാര്യങ്ങളും ഇതിന്റെ പേരിൽ നടത്തുന്നു. സ്ത്രീകൾ അന്നത്തെ ദിവസം അവരെ ഇങ്ങനെ അലങ്കരിക്കാൻ വേണ്ടി ഇസ്ലാം നിഷിദ്ധമാക്കിയ ആ ഒരു സ്ത്രീയോട് അതെ കൺപുരികം വടിച്ചു കളയാൻ പാടില്ലാത്തതാണ്. കണ്ണിന്റെ പുരികമാകെ വടിച്ചു കളഞ്ഞ് അതല്ലെങ്കിൽ അത് പ്ലക്ക് ചെയ്ത് മുഴുവൻ കുത്തിയെടുത്ത് അവിടെ ഏതാ ചന്ദ്രക്കലയുടെ രൂപത്തിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വളഞ്ഞ വില്ലിന്റെ രൂപത്തിലൊക്കെയായി വരകളിട്ട് പ്രത്യേകമായ നിലയ്ക്ക് കണ്ണിന്റെ ആ മോഡലും കണ്ണിന്റെ പുരികങ്ങളും ആ രൂപത്തിലങ്ങ് മാറ്റി ശരീരത്തിൽ തന്നെ വേറെ രൂപത്തിലുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ മുഖത്ത് കാണിച്ചു കൂട്ടുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ലഅനല്ലാഹുൽ വാശിമാതി വൽ മുസ്തൗശിമാത്, ചില റിപ്പോർട്ടിൽ വൽ വാസിലാത്ത് വൽ നാമിസാതി വൽ മുതനമ്മിസാതി വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നി അൽ മുഗയ്യിറാതി ലിഖൽഖില്ലാഹ്. അല്ലാഹ് ശപിച്ചിരിക്കുന്നു. ആരെയൊക്കെ അല്ലാഹ് ശപിച്ചിരിക്കുന്നു? വൽ വാശിമാത്, പച്ച കുത്തുന്ന സ്ത്രീകളെ. നമ്മുടെ നാട്ടിൽ അങ്ങനെ വല്ലാതെ എത്തിയിട്ടില്ല, എത്തിയോ നിന്നെ അള്ളാഹു ആലം, എനിക്കറിഞ്ഞൂടാ. പക്ഷെ മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ട് ഇങ്ങനെ പച്ച കുത്തും കൈകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല നാടുകളിലും ആ രീതിയുണ്ട്. അങ്ങനെ പച്ച കുത്തൽ ഇസ്ലാം ശാപത്തിന്റെ ഹേതുവായി പറഞ്ഞ കാര്യമാണ്. വൽ മുസ്തൗശിമാത്തി, അത് കുത്താൻ വേണ്ടി ആവശ്യപ്പെടുന്ന സ്ത്രീകളെയും ശപിച്ചിരിക്കുന്നു. വൽ വാസിലാത്ത്, മുടിയേച്ചു കൂട്ടുന്ന സ്ത്രീകളെയും. മുടിയുടെ നീളം കുറവാണെന്ന് പറഞ്ഞിട്ട് മറ്റു മുടികൾ അതിലേച്ച് മൂട്ടുകയാണ്. അതുപോലെ തന്നെ അത് ശരിക്കുള്ള ഒറിജിനൽ മുടിയാവട്ടെ, ഇനി അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെയോ മറ്റേതെങ്കിലും റെഡിമെയ്ഡ് മറ്റു രൂപത്തിലുള്ള മുടിയാവട്ടെ, അതെല്ലാം വെച്ച് കൂട്ടിയോജിപ്പിച്ച് മുടിക്ക് നീളം തോന്നിപ്പിക്കുക എന്ന നിലയ്ക്ക് അങ്ങനെ മുടി വെച്ച് കൂട്ടുന്നവളെയും. ഒന്നാമിസാത്ത്, നാമിസാത്ത് എന്ന് പറയുന്നത് ഈ നിലക്കിങ്ങനെ പുരികം പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആ നിലക്ക് രോമങ്ങളെല്ലാം പറിച്ചെടുത്ത് പിന്നെ അവിടെ ആ രൂപത്തിലുള്ള മറ്റ് അലങ്കാരങ്ങൾ ചേർക്കുന്നവർ. അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നവരെയും ഭംഗിക്ക് വേണ്ടി പല്ലുകൾക്കിടയിൽ രാവിയിട്ട് അകലമുണ്ടാക്കുന്ന പെണ്ണുങ്ങളെയും. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കുന്ന നിലക്കുള്ള പല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്ന സ്ത്രീകളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു.
ഇതൊക്കെ ശാപഹേതുവായ കാര്യങ്ങളാണ്. എന്നിട്ട് അന്ന് പെണ്ണിനെ ബ്യൂട്ടി പാർലറിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറെ ഇങ്ങോട്ട് കൊണ്ടുവരും, എന്നിട്ട് ഈ പറഞ്ഞ എല്ലാം ചെയ്യും. അവരെ കല്യാണത്തിൻ്റെ ഒരു ദിവസമല്ല, ഇന്നിപ്പോൾ അതൊക്കെ നോക്കി നടക്കുക, ഇന്നിപ്പോൾ അതൊക്കെ നോക്കി നടക്കുക. താ ചങ്ങായി എൻ്റെ മുഖത്തിങ്ങനെ ആകെ ചപ്പറ ആക്കെ പഠിച്ച ഇത് പുയ്യാപ്പളല്ലേ, പുയ്യാപ്പളല്ലേ, കബറിലേക്ക് പോകുമ്പോൾ പഠിക്കലുണ്ടാവും, കബറിലേക്ക് പോകുമ്പോൾ പഠിക്കും. അന്നും അതേമാതിരി ഒരുക്കി പറഞ്ഞയക്കല്, അന്നുകൊണ്ട് അതേമാതിരി ഒരുക്കി പറഞ്ഞയക്കല്. നമ്മുടെ ഡ്രസ്സൊക്കെ ഊരാൻ വേറെ ആളുണ്ടാവും, പുയ്യാപ്പളുടെ ഡ്രസ്സൊക്കെ ഊരാത്ര ആൾക്കാരാണെന്നറിയാം. അവനൊന്നല്ല ഊരാ, പറിച്ച് ഊരിക്കളയും. മാറ്റടാ, ഉഷാറല്ല ഇന്നത്തെ സമയം. അവനക്ക് കൈയിട്ട് കൊടുക്കാൻ ആൾ, ഈ കൈയിട്ട് കൊടുക്കാൻ, പാൻറ്റിൻ്റെ ഒരു കാലിട്ട് കൊടുക്കാൻ ആൾ, അടിവസ്ത്രം എടുത്തു കൊടുക്കാൻ ആൾ, എല്ലാ ആൾക്കാരുണ്ടാവും. സുഗന്ധം പൂശി എല്ലാം അണിയിച്ച് എല്ലാ നിലക്ക് ആണിനെയും പെണ്ണിനെയും ഇങ്ങനെ പുറത്തു കൊണ്ടുവരും. ഇതുപോലെ ഒരു ദിവസം ആണിനെയും പെണ്ണിനെയും അണിയിച്ചൊരുക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. പക്ഷേ അന്ന് പൗഡർ ഇടൂല, അന്ന് ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല, ആടകളില്ല, ആഭരണങ്ങളില്ല, മേനി മുഴുവൻ കൃത്യമായി പുറമേക്ക് നേലിക്കുന്ന വസ്ത്രങ്ങൾ പെണ്ണിനെ ഉടുപ്പിക്കൂല. അന്നത്തെ ഒരു കുളിപ്പിക്കലും അന്നൊരു വസ്ത്രമുണ്ട് എല്ലാവരും. അത് മൂന്ന് കഷ്ടം മുതിലാണ് പൊതിഞ്ഞിട്ട് ഒരു കൊണ്ടുപോകലും ഒരു കയറ്റി അയക്കലും ഒരു യാത്ര അയക്കലും ഒക്കെ ഉണ്ട്. ഇപ്പൊ പുതിയാപ്പിള ഇറങ്ങുമ്പോൾ പടക്കം പൊട്ടിച്ച് കൂട്ടച്ചിരികളും അതുപോലെ തന്നെയുള്ള നൃത്തങ്ങളും ഡാൻസുകളും ഡിജെകളും എല്ലാമാണെങ്കിൽ അന്ന് പൊട്ടിക്കരച്ചിലുകളായിരിക്കും ആ ഇറങ്ങുന്ന നേരത്തുണ്ടായ രണ്ട് യാത്രയും തമ്മിൽ. എത്ര സാദൃശ്യമുണ്ട്, എത്ര സാദൃശ്യമുണ്ട്. ആ ദിവസത്തെ ഓർക്കുന്ന ആളുകളാണ്, ആ ദിവസത്തെ ഓർത്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തങ്ങളോട് വിട പറയേണ്ടത്. എനിക്കിങ്ങനെ എന്നെ അണിയിച്ചൊരുക്കി പറഞ്ഞേക്കുന്ന ഒരു ദിവസമുണ്ട്. അന്നത്തെ ദിവസം എല്ലാവരും കരയുമ്പോൾ എനിക്ക് ചിരിക്കാനാവണം, അഥവാ എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണം, എനിക്ക് രക്ഷപ്പെടണം, എൻ്റെ കബറിൽ സമാധാനമുണ്ടാകണം, നല്ല നല്ല ശബ്ദങ്ങളും നല്ല നല്ല കാഴ്ചകളും കണ്ടുകൊണ്ട് എനിക്ക് ഈ ലോകത്തോട് വിട പറയാനാവണം, അതിന് ഞാൻ വൃത്തികേടുകളിൽ നിന്ന് മാറി നിന്നേ പറ്റൂ എന്ന് ഓരോ മുസ്ലിമും അങ്ങനെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചിട്ട് മാറ്റം വരണം. ആ രൂപത്തിൽ പിന്നെയോ വിവാഹത്തിന്റെ വിവാഹത്തിനോടനുബന്ധിച്ചായി കഴിഞ്ഞാൽ ഇങ്ങനെ നഖങ്ങനെ നീട്ടി വളർത്തുകയാണ്, പെണ്ണുങ്ങൾ നീട്ടി വളർത്തുകയാണ് നഖം. തഖലീമുല്ലഫാർ, നഖം നഖം വെട്ടിക്കളയണം എന്നൊരു ഇസ്ലാമിന്റെ നിയമമാണ്, നഖം വെട്ടിക്കളയണം. അതിങ്ങനെ നീട്ടി വേറൊരു പ്രത്യേക രൂപത്തിലാക്കി വേണമെങ്കിൽ നീളം തോന്നിപ്പിക്കാൻ പ്ലാസ്റ്റിക്കിലെ മറ്റേതെങ്കിലും നഖങ്ങളൊക്കെ കൂട്ടിവെച്ച് അതിലൊക്കെ ക്യൂടെക്സും അതുപോലെയുള്ള മറ്റേതെങ്കിലും ഉതുവെടുക്കുമ്പോൾ പോലും വെള്ളം ചേരാത്ത പെയിന്റുകളൊക്കെ നിറച്ച് അടിച്ച് എല്ലാം കൊണ്ടുമോ ഇബാദത്ത് അല്പമെങ്കിലും എന്തെങ്കിലും ഇനി ഒന്ന് ചെയ്യണ പെണ്ണാണെങ്കിൽ അതുകൂടി ബാത്തിലാക്കി കളയുന്ന നിലക്കുള്ള എല്ലാ സംസ്കാരങ്ങളും ചെയ്തുകൊണ്ട് പെണ്ണിനെ അണിയിച്ചൊരുക്കും. ഏത് ഇസ്ലാമുള്ളവൻ്റെയും പെണ്ണ് അന്നത്തെ ദിവസം അനിസ്ലാമിക വേഷത്തിൽ ഇറങ്ങണം. എന്താ ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാവരും മാറിക്കുക. അന്ന് വേറെ ചില ആളുകൾക്കാണ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ആർക്കാ ന്യൂജന് വിട്ടുകൊടുത്തിരിക്ക, ന്യൂ ജനറേഷൻ. അന്ന് അവർക്ക് ആ സ്വാതന്ത്ര്യം, കാരണന്മാരും മറ്റുള്ളവരൊക്കെ മാറി നിൽക്കും. അപ്പൊ അവന് പൈസ ചെലവാക്കാൻ മാത്രം ഈ വിഡ്ഢി മറ്റുള്ള എല്ലാ തോന്നിയാസങ്ങളും ചെയ്യുന്നത് അന്നത്തെ ആളുകൾ. ഇനിയിപ്പോ ഇങ്ങനെ മൂകസാക്ഷിയായിട്ട് നിൽക്കുക. ഈ രൂപത്തിൽ സഹോദരങ്ങളെ, ഇതെല്ലാവരും ഓരോരുത്തരും വിചാരിച്ചാൽ അവരവരുടെ നാടുകളിൽ ഒരു ജനകീയമായ മുന്നേറ്റമുണ്ടായാൽ ഈ ഒരു സമുദായത്തെ ഇങ്ങനെ പറയിപ്പിക്കേണ്ടുന്ന ഒരു ഗതികേട് വരില്ലായിരുന്നു. പക്ഷേ ഒരാൾ അനുകൂലിക്കുമ്പോൾ വേറൊരുത്തൻ പറയും അങ്ങനെയല്ലോ, തള്ളനെ തല്ലിയാലും രണ്ടഭിപ്രായമാണല്ലോ നാട്ടിൽ, അയാൾ തള്ളക്ക് കിട്ടേണ്ട തന്നെയാണ് അഭിപ്രായമുള്ളവരുണ്ടാവും. എന്നാലും പറ്റ തള്ളല്ലേ, പാടില്ലായിരുന്നു എന്ന് പറയാനും ആളുണ്ടാവും. അതുപോലെയാണ് ഏത് കാര്യത്തിനും അനുകൂലിക്കാനും പ്രതികൂലിക്കാനും ആളുകളുണ്ടാകും. അതുകൊണ്ട് ഇതൊക്കെ പടച്ച റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് മനുഷ്യൻ ഒരു മാറ്റം വരുത്തലാണ് ഈ കാര്യങ്ങളിലൊക്കെ ചെയ്യേണ്ടത് പ്രിയമുള്ളവരെ. മാത്രമല്ല എല്ലാ രംഗത്തും ഈ രൂപത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ പുറമെ എല്ലാ തോന്നിവാസങ്ങളും റോട്ടിൽ കേണ്ട ഇറങ്ങിയാണ്, ഇറങ്ങുമ്പോൾ തന്നെ പടക്കം പൊട്ടിക്കുന്നു, പടക്കങ്ങളുടെ മാല പടക്കങ്ങളാണ് പൊട്ടുന്നത്. പിന്നെ എല്ലാ കോമാളിത്തരവും കെട്ടുകയാണ്, കൊരങ്ങന്റെ വേഷം കെട്ടിക്കുന്നു, കുതിരപ്പുറത്തൊന്നല്ല ഇരുത്തുന്നത്, പിന്നെ എവിടെയാ, കഴുതപ്പുറത്തുമല്ല. ഓരോ നാടുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയത് കൊണ്ടുവരികയാണ്, കാളവണ്ടിയിൽ, ജെ സി ബിയിൽ ഇരുത്തുക പെണ്ണിനെ. എന്നിട്ട് എന്താ ബൊക്കെ കൊടുക്കുന്ന, ചിലയിടങ്ങളിൽ ബൊക്കെ കൊടുക്കുന്ന ഒരു സംസ്കാരം ഉണ്ടല്ലോ, അതിന് പകരം കയ്യിൽ പഴക്കൊല. ഒരു ചങ്ങാതി എനിക്കൊരു യൂട്യൂബിൽ ഒരു പിക്ചർ അയച്ചു തന്നു, സുബ്ഹാനല്ലാഹ്, ഒരു വധൂവരന്മാരുടെ യാത്ര നടുറോട്ടിലൂടെ പോവുകയാണ്, എന്തൊക്കെ ഒരു പാട്ടും പാടുന്നുണ്ട്, എന്താ പാട്ടെന്ന് മനസ്സിലായില്ല, കാതടപ്പിക്കുന്ന നിലക്ക് ഒന്നും മനസ്സിലാകണില്ല, ഒരു ശബ്ദവും ഒരു ഇതൊക്കെ പറയുന്നുണ്ട്, എന്തോ തോന്നിയാസ വാക്കുകളാണ് തോന്നുന്നത്. ഇതിങ്ങനെ പറയുന്നുണ്ട്, ഈ ആണിനും പെണ്ണിനും ജെ സി ബിയിൽ ഇരുത്തിയിട്ടുണ്ട്, രണ്ടാളെ കയ്യിൽ ഒരു നീളുള്ള മൗസൂരിപ്പേന്റെ പച്ചക്കൊല, അതിങ്ങനെ പിടിച്ചിട്ട്
അപ്പൊ ഈ പെണ്ണ് നാണം കൊണ്ടൊന്നിങ്ങനെ തട്ടം പൊളിച്ചുമ്പോ പുതിയാപ്പിള എന്ന് പറയുന്ന ഹംക്ക് കൈകൊണ്ട് അവളെ തട്ടങ്ങനെ മാറ്റിയിട്ട് കാണട്ടെ പോസ് ചെയ്യ ക്യാമറക്ക് എന്നുള്ള മട്ടില് അവന് എന്തൊക്കെ തോന്നിയാസങ്ങളാ. എ സി ബിയിൽ പോകുന്നു, കാളവണ്ടിയിൽ കൊണ്ടുപോകുന്നു, സൈക്കിളിന്മൽ ഇരുത്തുന്നു, അതുപോലെ തന്നെ ശരീരത്തിലേക്ക് മുഴുവനും കളറുകൾ ഒഴിക്കുന്നു, കരിവോയൽ ഒഴിക്കുന്നു, വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ആകെ വൃത്തികേടാകുന്നു. എന്തൊക്കെ ഈ സമുദായം, എന്താ സുഹൃത്തുക്കളെ ഞാൻ ആദ്യം ചോദിച്ചത് ആവർത്തിക്കാൻ, നമ്മളൊക്കെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ഈ മാപ്പിളാർക്ക് മാത്രമേ നാട്ടിൽ കല്യാണമുള്ളൂ, നമുക്ക് മാത്രമേ സുഹൃത്തുക്കളെ കല്യാണമുള്ളൂ, ഹിന്ദുക്കൾക്ക് കല്യാണമല്ലേ, ക്രിസ്ത്യാനികൾക്ക് കല്യാണമല്ലേ, അവരൊക്കെ നടു റോട്ടിൽ ഇങ്ങനെ ഈ ഡിജെയും മോട്ടോർ ബൈക്കും അതുപോലെ തന്നെ ഈ തോന്നിയാസം പാട്ടുകളും ഈ കാളവണ്ടിയും മുന്തുവണ്ടിയും അതുപോലെ തന്നെ ജെ സി ബിയും ഈ തമ്മാടിത്തങ്ങളും ഈ കോമാളിത്തരങ്ങളും ഈ വേഷം കെട്ടലുകളും ഒക്കെ ആയിട്ടാണ് അവരൊക്കെ പോകുന്നത്. ഖൈറു ഉമ്മ, ഉത്തമ സമുദായം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മഹാനായ അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുയായികൾ, ഏറെ അള്ളാഹുവിനോട് ന്യാമത്തിന് നന്ദി കാണിക്കാൻ കടപ്പെട്ട അവസരങ്ങളിൽ റബ്ബ് കൊടുത്ത പണവും റബ്ബ് കൊടുത്ത സൗന്ദര്യവും റബ്ബ് കൊടുത്ത ആരോഗ്യവും ഉപയോഗപ്പെടുത്തിയിട്ട് അള്ളാഹ് ഇതൊക്കെ ഞങ്ങൾക്ക് നൽകിയല്ലേ എന്നാ നിന്നിലേക്ക് തിരിച്ചെറിയുന്നു എന്ന മട്ടിൽ ധിക്കാര മനോഭാവത്തോടുകൂടെ ലക്ഷങ്ങളും ദൂർത്തടിച്ചിട്ട് ഈ സമുദായത്തെ പറയിപ്പിക്കുന്ന നിരക്കുള്ള തെമ്മാടി കൂട്ടങ്ങളെ നിയന്ത്രിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ. ഇതെല്ലാവരുടെയും ബാധ്യതയാണ്. അത്ര തോന്നിവാസങ്ങളാണ് നടക്കുന്നത്, അത്ര തോന്നിവാസങ്ങൾ. അതുകൊണ്ട് തന്നെ അതൊന്നും കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞാൽ അതിന്റെ പേരിൽ ഇന്ന് പല എത്രയോ വീടുകൾ കണ്ണീര് കുടിക്കേണ്ടി വരുന്നുണ്ട്. നിക്കാഹാൻ കഴിഞ്ഞിട്ട് ചെറുക്കനും മോന്റെ ആളുകളും പോയാൽ ഫോൺ കോൾ വരികയാണ് വധുവിന്റെ രക്ഷിതാവിന്, രാത്രി 1:30 ഞങ്ങളൊരു ടീം വരുന്നു, പുതിയാപ്പിള രണ്ടാമതും വരികയാണ് വധുവിന്റെ വീട്ടിലേക്ക്. എപ്പോഴാ ടൈമിൽ? പാതിരയും പിന്നിട്ട് 1:30. 1:30 ഇവനും വരണം. ഉച്ചക്കുള്ള എല്ലാ സാപ്പാടും അടിച്ച് ആകെ കൊളമാക്കിയിട്ട് തിന്ന് മുടിച്ചിട്ട് ഈ ബറ്റാലിയൻ ഇറങ്ങിപ്പോയതാണ്. ഇയാളെ മുതുകൊടിഞ്ഞിട്ടുണ്ട്. അമ്മാതിരി എന്താ, എല്ലാ വിഭവങ്ങളും തയ്യാറല്ലേ? അതൊക്കെ കഴിഞ്ഞ് 1:30 വരുന്നത്. 1:30 വരുമ്പോ പറ എന്റെ കൂടെ 20 ആളുണ്ടാവുന്നു. വീട്ടിലേക്ക് കയറി വന്നു, അവിടെ ആട് വേണം, കോഴി വേണം, എല്ലാം വേണം, ഒന്നിനും കമ്മി ഉണ്ടാവാൻ പാടില്ല. എല്ലാം കഴിച്ച് നല്ലോണം സാപ്പിട്ടിട്ട് ഈ തെമ്മാടിക്കൂട്ടം പിന്നെന്താ ചെയ്യുന്നതറിയോ? ചെക്കന്റെ മണിയറിന്റെ ഉള്ളിൽ കാണു കയറും, അവിടെ കയറിയിട്ട് അവിടെ ഇരിക്കണം. ഇറങ്ങണമെങ്കിൽ 10,000 തരണം, ഇനി ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ 10,000 തരണം, അല്ലെങ്കിൽ 20,000 തരണം. എന്താണ് ഈ വധുവിന്റെ രക്ഷിതാവ് ചെയ്യേണ്ടത്? ചെക്കന്റെ കൂടെ വന്ന ആളുകളല്ലേ ഉടക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ടും ഉണ്ടാതിരിക്കും. അല്ലെങ്കിൽ അണിയറ എന്ന് പറയുന്ന അലങ്കാരമായിട്ട് ആ സാധുവായ മനുഷ്യനെ കൊണ്ട്, ഇനി അതല്ലെങ്കിൽ ധാരാളിയായ മനുഷ്യനെ കൊണ്ട് എങ്ങനെയാണോ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതെങ്കിൽ അതൊക്കെ ശേഖരിച്ചു ഒരുക്കൂട്ടിയ സ്വരുക്കൂട്ടിയ മണിയറ തല്ലിത്തകർക്കുന്ന പേക്കൂത്ത് കാണിക്കുന്ന തെമ്മാടികൾ. ഇവിടുത്തെ കബോർഡൊക്കെ അടിച്ചു തകർക്കും, ബെഡൊക്കെ അലങ്കോലപ്പെടുത്തും, പലതും ചെയ്യും. എന്താ പൈസ കിട്ടണം? അല്ലെ, ഇവിടുന്ന് ഇറങ്ങൂല, കൊടുക്കേണ്ടി വരുന്നു, ഇറങ്ങേണ്ടി വരാൻ തീർന്നില്ല. പുതിയാപ്പിളയെയും കൊണ്ട് കറങ്ങും. 1:30 വന്ന ടീമായി ചെയ്യുന്നത്. പുതിയാപ്പിളയെയും കൊണ്ട് ആ 20 ആള് പുറത്തേക്കാണ് പോകും. പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയം എപ്പോഴാണെന്നറിയോ? 4 മണി. ഇവനെയും കൊണ്ട് കറങ്ങാണ്. ചിലയിടങ്ങളിൽ ചെക്കനെ മാത്രമല്ല കൊണ്ടുപോയി, പെണ്ണിനെയും കൊണ്ടുപോകും. അന്യ ആൾക്കാരുടെ ഈ കൂട്ടം ഒരേ ഒരു പെണ്ണിനെയും കൂട്ടിയിട്ട് കറങ്ങാണ്. 4 മണി വരെ ഗ്രാമാന്തരങ്ങളിലും അവർക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ കൊണ്ടുപോയിട്ട് കറക്കിയിട്ട് 4 മണിക്ക് കൊടുന്നു വിടും. എന്ത് തോന്നിയാസങ്ങളാ സുഹൃത്തുക്കളെ! ആരോടാതൊക്കെ പറയേണ്ടത്? ആരാ ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത്? ആരാണിതൊക്കെ തടയിടേണ്ടത്? സുഹൃത്തുക്കളെ, ഈ സമുദായം ഇത്രത്തോളം മതപ്പതിച്ചു പോയല്ലോ. വിവാഹത്തിന്റെ അന്ന് നടത്തുന്ന ദൂർത്തുകൾ ഞാൻ പറഞ്ഞില്ലേ? ആവശ്യത്തിനൊന്നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നത് ആവശ്യത്തിനല്ല, ആർഭാടത്തിനാണ്. ആട് ഒരു ഭാഗത്തുണ്ട്, കോഴി ഒരു ഭാഗത്തുണ്ട്, മത്സ്യവിഭവങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ട്, വെജിറ്റബിൾസ് വേറൊരു ഭാഗത്തുണ്ട്. അതൊക്കെ കഴിഞ്ഞു ഇപ്പൊ എന്താണ്? ഇപ്പൊ തട്ടുകട അവിടെ തന്നെ ഒരുക്കുകയാണ്. തട്ടുകട നേരിട്ടുണ്ടാവും. ഒരു പോസ്റ്റർ പകുതി കീറിയിട്ട് വായക്കൊല തൂക്കിയിട്ട് അവിടെ ചെന്ന അപ്പൊ തന്നെ ചൂടുള്ള വെള്ളപ്പം, ചൂടുള്ള എന്നെടുത്ത് ചൂടുള്ള, അതുപോലെ തന്നെ ഓരോ സംവിധാനങ്ങൾ തട്ടുകടയിൽ എന്തൊക്കെ കിട്ടും അതൊക്കെ അവിടെ പുട്ടും വെള്ളപ്പം അങ്ങനെ ഇറച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കട നോക്കിയ ഒരു കട, ഒരു അങ്ങാടിയിലൊരു കട പോലെ തോന്നും. അതവിടെ സജ്ജീകരിച്ചു. ഫ്രൂട്ട് സ്റ്റാള്, അതൊരു ഫ്രൂട്ടുകൾക്ക് മാത്രമായിട്ടൊരു സ്റ്റാള്. പിന്നെയോ ഫ്രഷ് ജ്യൂസുകൾക്ക് മാത്രമായിട്ടൊരു ഐസ് കട്ടി. ആ ഐസ് കട്ടിയിൽ കുറെ പഴങ്ങളും ഫ്രൂട്ട്സുകളും ഒക്കെ ഫ്രഷ് ജ്യൂസ് ചെയ്യാൻ കൊടുക്കുള്ളൂ. ഞാൻ വലിയ ആളാണ്. അതൊക്കെ കഴിഞ്ഞ് മധുര പലഹാരങ്ങളുടെ വേറൊരു ഐറ്റം
എല്ലാ രൂപത്തിലുള്ള ആടും കോഴിയും എല്ലാം ആർഭാടമായിട്ട് ഒന്ന് ആരാത് കഴിക്കുന്നത്, കുറെ കഴിക്കും, കുറെ എല്ലാം കച്ചറയിലേക്ക് നീങ്ങുന്നു, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പൊടി പൊടിക്കുന്ന ആവശ്യത്തിലുള്ള ഭക്ഷണം പോരെ. എവിടേക്കാണ് ഈ ധൂർത്തടിക്കുന്നത്? ഈ രൂപത്തിൽ ലക്ഷങ്ങളാണ് വിലമതിക്കുന്നത്, ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭക്ഷണങ്ങൾ വേസ്റ്റാക്കി മാറ്റുന്നു പലപ്പോഴും. ഒരു മനുഷ്യന് ഇനി എത്ര വലിയ വയറിൻ്റെ ഉടമയാണെങ്കിലും അവന് തിന്നാനൊരു ലിമിറ്റില്ലേ? എന്തൊക്കെയാണ് ഇവിടെ റെഡിയാക്കുന്നത്? അവസാനപ്പോ കണ്ടു ഒരു ഒരു യൂട്യൂബ് ഒരു ഒരാള് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടത്തിയപ്പോ ഒരു സുഹൃത്ത് അയച്ച എന്ന ഒരു ക്ലിപ്പിലുണ്ട്. അവസാനപ്പോ റോട്ടിലുള്ള ഈ റോട്ടിലൊക്കെ റോഡ് സൈഡിൽ നിന്നൊക്കെ കാണാൻ ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ അതിൻ്റെ ഒരു സ്റ്റാള് കല്യാണം കൊണ്ടുപോയി. ഇനി അതും കുറവ് വേണ്ട, എല്ലാം കിടക്കട്ടെ, എല്ലാം കിട്ടും. കട്ടുകട ഉണ്ട്, മറ്റേതുണ്ട്, ഫ്രൂട്ട് സ്റ്റാളുണ്ട്, ഫ്രഷ് ജ്യൂസ് സ്റ്റാളുണ്ട്, ഉപ്പിലിട്ട മാങ്ങന്റെ സ്റ്റാളും. കല്യാണം പൊടി പൊടിക്കല്ലേ? ഈ രൂപത്തിലുള്ള എല്ലാ സംവിധാനം വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ തുബദ്ദിർ തബ്ദീറ, ധൂർത്തടിച്ച് നശിപ്പിച്ച് കളയല്ലേ. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാതീൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറാ. നിശ്ചയമായും ഇന്നൽ മുബദ്ദിരീന, ധൂർത്തടിക്കുന്ന ആളുകൾ, ഇഖ്വാന ശയാതീൻ, അവര് ശൈത്താന്മാരുടെ സഹോദരങ്ങളാണ്, ശൈത്താന്മാരുടെ ചങ്ങാതിമാരാണ്. ശൈത്താൻ തന്റെ രക്ഷിതാവിനോട് ഏറെ നന്ദി കെട്ടവനാകുന്നു. ആ നന്ദി കെട്ടവന്റെ പിന്നാലെയല്ലേ ഈ തെമ്മാടികൾ കൂടുന്നത് എന്ന് വളരെ ഗൗരവത്തോടെ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. ഇതിലെ സുഹൃത്തുക്കളെ എല്ലാവർക്കും അനുകൂലിക്കാവുന്ന ഒരു മേഖലയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിലെ സമസ്തക്കാരെന്നോ സലഫികളെന്നോ അല്ലാത്തവരെന്നോ ഒരു അഭിപ്രായ വ്യത്യാസം ഇതിൽ ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. എല്ലാവരും തെറ്റാണെന്ന് പറയുന്ന തെമ്മാടിത്തങ്ങളാണ് ഈ ഒരു കൂട്ടം ആളുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ സ്ഥലങ്ങളിലുമുള്ള ഉത്തരവാദപ്പെട്ട ആളുകൾ ഇതിനെതിരെ ഒന്ന് ഒരുങ്ങി പുറപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അള്ളാഹു ഈ സമുദായത്തിന് ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെയൊക്കെ അറിവിലും നമ്മുടെയൊക്കെ ബന്ധങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടത് ചെയ്യുകയും ചെയ്യുക. അങ്ങനെയാണല്ലോ ചെയ്യാൻ കഴിയുള്ളൂ, എല്ലാവരും നന്നാക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ കാര്യങ്ങളിൽ നമ്മൾ കഴിയുന്നത്ര സൂക്ഷ്മത പാലിക്കുക, അതല്ലേ നമുക്ക് നിവൃത്തിയുള്ളൂ. അല്ലാത്തവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക. സഹോദര, ഇതൊക്കെ അസ്തമിക്കുന്ന തന്ന അള്ളാഹുവിന് ഇതൊക്കെ തിരിച്ചെടുക്കാൻ ഒരു പ്രയാസവുമില്ല കേട്ടോ. നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം, ഇങ്ങനെ ചെയ്യല്ലേ. അള്ളാഹു അനുവദിച്ചതൊക്കെ ചെയ്തോളൂ, അനുവദിക്കാത്തത് നിങ്ങൾ ചെയ്യല്ലേ എന്ന് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബോധമെങ്കിലും സുഹൃത്തുക്കളെ, ഇന്ന് പ്രതികരണ ശേഷി പോലും നഷ്ടപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മളുള്ളത്. ആളുകൾ പ്രതികരിക്കാൻ തന്നെ പോവില്ല, ആ എന്താ ചെയ്ത് നടന്നോട്ടെ, അതൊന്നും പ്രശ്നമല്ല എന്ന നിലക്കാണ് സമൂഹം ഇന്ന് ഇതിനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതിനൊക്കെ ധാരാളക്കണക്കിന് എല്ലാം കാതടപ്പിക്കുന്ന അനൗൺസ്മെന്റുകൾ, പുതിയാപ്പിള വരാൻ പോകുകയാണ് എന്ന് പറഞ്ഞിട്ടാണ്, വല്ല കേരള യാത്രയൊക്കെ പോകുമ്പോൾ മറ്റവരെ മുന്നിൽ വിളിച്ച് പറഞ്ഞു നടക്കുന്ന രാഷ്ട്രീയക്കാരെ പോലെ. ആ സമയത്ത് ഇതാ ഇതാ വരുന്നു, ഇതാ വരുന്നു, ആശീർവദിക്കുക, അനുമോദിക്കുക, തൊട്ടുക, പിന്നാലെ പിന്നാലെ നോക്കുമ്പോണ്ടാവും ഉന്തുവണ്ടിയിലോ കാളവണ്ടിയിലോ ജെ സി ബിയിലോ ഒക്കെ രണ്ട് മോയന്തുകളെ കൊത്തിരുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ പിന്നാലെ കയ്യും കൊട്ടി ഡാൻസും പാടിയിട്ട് പകുതി കുടിച്ചിട്ടും കുടിക്കാതെയൊക്കെ ഒരു ഭാഗം ആളുകൾ തുള്ളിയും കൊണ്ട്. മുസ്ലിമീങ്ങളുടേതാ അതെ, മുസ്ലിമീങ്ങളുടേതാണ് സുഹൃത്തുക്കളെ, മുസ്ലിമീങ്ങളുടേതാണ്, മുസ്ലിമീങ്ങളുടേതാണ്. ഒരു ദീൻ, അല്ലാഹുവിന്റെ ദീൻ എത്രത്തോളം ഒരു സമുദായത്തിന്റെ ആളുകളാൽ വികലമാക്കപ്പെടുന്നു. ആവർത്തിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതിൽ ഒരു സംഘടനകളെയും കുറ്റപ്പെടുത്തേണ്ട പ്രശ്നമല്ല. എല്ലാവരും ഒന്നിച്ച് നിന്നാൽ ഇത്തരത്തിലുള്ള തെമ്മാടി കൂട്ടങ്ങളോട് എതിർപ്പില്ലാത്ത ആരാ ഉണ്ടാവുക? എല്ലാവർക്കും അവരോട് എതിർപ്പ് തന്നെയായിരിക്കും, അല്പമെങ്കിലും മതബോധമുള്ള എല്ലാവർക്കും വെറുപ്പ് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെങ്കിലും യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ചു നിന്നുകൊണ്ട് ഈ രൂപത്തിലുള്ള കാര്യങ്ങൾക്കെതിരെയെങ്കിലും ഒരു പ്രതികരിക്കാനുള്ള ഒരു മനസ്സ് എല്ലാ നാടുകളിലും രൂപപ്പെട്ട് വരണമെന്നാണ് പ്രിയമുള്ളവരെ പറയാനുള്ളത്. വിവാഹത്തിന്റെ ദിവസം താലികെട്ടൽ ചടങ്ങ് എവിടെ നിന്ന് വന്നു? പെണ്ണിന് പരസ്യമായി വേദിയിൽ വെച്ചുകൊണ്ട് പുരുഷൻ താലി അണിയിക്കുന്ന സമ്പ്രദായം ഹൈന്ദവ സംസ്കാരത്തിൽ നിന്ന് കടമെടുത്തു. മാപ്പിളമാരുടെ വിവാഹ സ്റ്റേജുകളിലും പെണ്ണിനിങ്ങനെ താലി കെട്ടി കൊടുക്കുന്നു. അതുപോലെ തന്നെ അങ്ങോട്ട് മാലയിടുന്നു, ഇങ്ങോട്ട് മാലയിടുന്നു. ഇതൊക്കെ നമ്മളെ സംസ്കാര. ആയിരങ്ങൾ ചെലവഴിച്ചുകൊണ്ട് കോർത്തുണ്ടാക്കിയ പൂമാലകൾ
എല്ലാവരുടെയും പൂമാലിയും കൊണ്ടാ വരിക. എന്നിട്ട് ഇതാണ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വരികയായി ഓരോരുത്തർ പെണ്ണുങ്ങൾ വന്നിട്ട് പെണ്ണിന്റെ കഴുത്തിൽ, ആണുങ്ങൾ വന്ന് ആണിന്റെ കഴുത്തിൽ. ഒരു മാല ഒന്നിട്ട് കൊടുക്കും, ഒന്ന് കെട്ടിപ്പിടിക്കും, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും. അവനത് കഴിയുമ്പോഴേക്ക് അത് ഊരിയിട്ട് എളാപ്പാന്റെ കൈ കൊടുത്തു. അടുത്ത ആൾ വന്നിട്ടിട്ടു, അവനൊന്ന് ഒന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ചു, അതങ്ങോട്ട് എടുത്തു, അവന് കൊടുത്തു. എന്താ പോയി ചെയ്യുന്ന കോമാളിത്തരങ്ങൾ! കുറേ മാലകളുടെ കെട്ട്, ഒരുപാട് മാല. മരിച്ച ബോഡിയുടെ മേലല്ലേ റീത്ത് സമർപ്പിക്കുന്ന രാഷ്ട്രീയക്കാർ, അത് കൊടുത്തുകൊണ്ട് വെച്ച അപ്പതിനെ എടുക്കലല്ലേ. പിന്നെ അടുത്ത ആൾ വെച്ചു, ദയമായി ഇവന്റെ മേലെ അങ്ങനെ കൊടുത്തിട്ട് ഇടുകയാണ്. ഒരു മാലിട്ടു, എല്ലാം കൂടി ഇവന് താങ്ങണില്ല. അടുത്ത ആൾ ഇടുമ്പോഴേക്കും അത് എടുത്ത് ഒഴിവാക്കി. എളാപ്പ വാങ്ങാനായിട്ടൊരു എളാപ്പയ്ക്ക് 600 അപ്പുറത്തൊക്കെ ഉണ്ടാവും. ഇപ്പം ഒഴിവാക്കണ മാല, അപ്പോൾ അത് വേറൊരാളിട്ടു. ഇവൻ അങ്ങനെ പിടിച്ചു മുത്തി ഉഷാറാക്കി, അതിങ്ങനെ നോക്കുകയാണ്. ക്യാമറ ക്യാമറ ശരിക്കും എടുക്കണില്ലേ, ഇടക്കിടക്ക് അവൻ നോക്കും. എന്നിട്ട് എല്ലാ രൂപത്തിൽ ഇങ്ങനെ കുറെ പൂമാലകൾ, അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആയിരങ്ങൾ ദൂർത്തടിക്കുന്ന സമ്പ്രദായം. വിവാഹത്തിന്റെ ദിവസം മണിയറയിലേക്ക് കടന്നു വരുന്ന എന്തെല്ലാം പ്രതീക്ഷകളോടുകൂടെ കടന്നു വരുന്നതാണ് ഒരു പുരുഷൻ, ഒരു സ്ത്രീ. ആ ദിവസത്തിന്റെ ആദ്യത്തെ രാത്രിയുടെ ആസ്വാദനത്തിന് പോലും ഞങ്ങൾ അനുവദിക്കില്ലെന്ന നിലക്ക് അവിടെ കുത്തിയിരുന്ന് ബഹളമുണ്ടാക്കി, കുഴപ്പമുണ്ടാക്കി, പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ. ഇതൊക്കെ പറഞ്ഞാൽ എന്താ പറയാന്നറിയോ? അവര് പറയും, ഞങ്ങളിത് ചെയ്യാതിരിക്കൂല, കാരണം ഇന്നത്തെ ഈ ചങ്ങാതിണ്ടല്ലോ, ഈ ചങ്ങാതി കഴിഞ്ഞ ചടങ്ങിലെ പ്രതിയാണ്, നിങ്ങൾക്ക് മനസ്സിലായോ? അതുകൊണ്ട് ചെയ്തേ പറ്റൂന്ന്. ഇവനെ ഞങ്ങൾ ചെയ്യണത് വെറുതെ അല്ല, എന്റെ കല്യാണത്തിന് ഇവനിതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അതാണ് ഇപ്പൊ ന്യായം. അവനിതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി അവന്റെ കല്യാണം വരാൻ കാത്തിരിക്കണം, കാത്തുകുത്തിരിക്കണം. അങ്ങനെ പകരത്തിന് പകരം വീട്ടാൻ. അതുകൊണ്ട് ഇപ്പൊ അവന് ഭയങ്കര വിഷമം തോന്നും. പക്ഷെ വിഷമം തോന്നിയിട്ടെന്താ, അവൻ വേറെ വീട്ടിൽ പോയിട്ട് ഇതേ തോന്നിയാസം ചെയ്തിട്ടുണ്ട്. അന്ന് ഇവർ കണക്കൂട്ടി വെച്ചതാ, നിനക്കും ഒരു ദിനം വരും, അന്ന് ഞങ്ങൾ നിന്റെത് കൊളാക്കി തരാം. ഇങ്ങനെയാണ് ഓരോ രൂപത്തിലുള്ള സംസ്കാരങ്ങളും ഈ സമുദായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പാതിരാവും കഴിഞ്ഞ് അതുപോലെ തന്നെയുള്ള ഒരുപാട് എന്തൊക്കെയാണ് ഞാൻ വിശദീകരിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടെ സുഹൃത്തുക്കളെ. പല നാടുകളിൽ പല രൂപത്തിലുള്ള വിഡ്ഢിവേഷം കെറ്റി ഈ ഭക്ഷണം കൊടുക്കുന്ന കാര്യമെടുത്ത് പരിശോധിച്ചു നോക്കിയാലോ സുഹൃത്തുക്കളെ, പലയിടത്തും മാന്യതക്ക് നിരക്കാത്തതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഉണ്ടാവില്ല ഇത്ര തള്ളും തിരക്കും എന്തിന് ഭക്ഷണം കഴിക്കാൻ. കാരണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ കിട്ടൂല. കല്യാണത്തിന് വിളിച്ചതാ, കല്യാണത്തിന് വിളിച്ചാൽ മാന്യമായിട്ട് അയാൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? പക്ഷെ എന്നെ കല്യാണത്തിന് വിളിച്ചാൽ ഞാൻ പോയി നിൽക്കുകയാണ്, എരപ്പാളിയായിട്ട് പോയി നിൽക്കുകയാണ്. ഞാനിങ്ങനെ ക്യൂ നിൽക്കണം, ബൊഫേ പേരിട്ടിരിക്കണം, ബൊഫേ സിസ്റ്റം. ഇരിക്കാൻ സീറ്റുണ്ടോ? പലയിടത്തും ഇല്ല. എന്ത് ചെയ്യണം? നിന്ന് കഴിക്കണം. ഇതാ ഇപ്പോഴത്തെ സ്റ്റൈൽ എന്നാണ്. അങ്ങനെ ഒരു പാത്രത്തിനടുത്ത് ഇങ്ങനെ കോരിയിട്ട് എല്ലാവരും ഇങ്ങനെ പറമ്പിൽ നിന്നിങ്ങനെ കഴിക്കുക. ഒരു വെള്ളം കുടിക്കാനോ വെള്ളം വെക്കാനോ ഒരു സ്ഥലമുണ്ടോ? നിന്ന് കഴിക്കാം. നിന്ന് കഴിക്കുക, അപ്പോഴത്തെ വേറൊരുത്തൻ അവനിക്കൊരിത്തിരി കൂടുതൽ കഴിക്കുന്ന ആളാണെങ്കിൽ അവൻ പോകുമ്പോഴത്തെ മറ്റേ കമന്റ്, എടാ പഴയ എന്താ അത്, പിന്നെ തിന്നൂല്ല. ഒരു വിഭാഗം, ഒരു പാതി മാന്യതയുള്ള ആളുകളൊക്കെ സ്ഥലത്ത് നിന്ന് വേഗം വിശപ്പ് സഹിക്കാതെ തടി സലാമത്താക്കും. ഇങ്ങനെ ഇടങ്ങാറായിട്ട് ക്യൂ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എൻ്റെ വീട്ടിലൂടെ ചോറ് അല്ലെങ്കിൽ ഹോട്ടലിൽ പോയ ചോറ് പോലോ. ഇത്ര മാന്യതല്ലാത്തവർ നമ്മൾ ക്യൂവിൽ നിന്ന് വെയിലും കൊണ്ട് ഇടങ്ങാറാവണോ എന്ന് തോന്നിയിട്ട്, സുഹൃത്തുക്കളെ, ബൊഫേ എന്ന് ഏത് പേരായാലും ബൊഫേ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു ഇരിക്കാനുള്ളൊരു സംവിധാനം ഏർപ്പെടുത്തണം. അതിനുള്ള സംവിധാനമല്ലേ, അതിന് മാത്രമുള്ള ആളുകളെ വിളിച്ചാൽ മതി. ഒരു മനുഷ്യന് ഇരുന്ന് ഭക്ഷണം കൊടുക്കണ്ടേ? ഒരു ഇരുന്ന് കഴിക്കാനുള്ളൊരു മാന്യത വേണ്ട അയാൾക്ക്? ഇരുന്ന് കഴിക്കാനും അയാളൊരു എരപ്പാളിയാക്കുന്ന രൂപത്തിലും എളുക്ക. എനിക്കിതിന് അയ്യ, എല്ലാവർക്കും ഇങ്ങനെ കഴിയുമോ? ഇങ്ങനെ പോയി തിരക്കാൻ കഴിയില്ലല്ലോ. അതിന് ശീലിച്ച കുറെ ആൾക്കാരുണ്ട്, അവർക്കതില്ലാന്ന് ഉറക്കം വരൂല. അവർ തിരക്കി ഒന്നാം നിരയിൽ തന്നെ ഷാറായിട്ടൊക്കെ ചാപ്പിട്ട് പോകും. ഇന്നലെ ഏതോ ഒരു ശബ്ദം ഒരാൾ എനിക്ക് അയച്ചെന്ന്, അതിൽ ഒരാൾ പറയുന്നത്, കല്യാണത്തിന് പോകുന്ന ആളുകളോടൊക്കെ മുന്നറിയിപ്പ്, നിങ്ങൾ ഒന്നുകിൽ ആദ്യ ട്രിപ്പിൽ തന്നെ പോയി ഭക്ഷണം അടിച്ചോളണം എന്ന്. അല്ലെങ്കിൽ പിന്നെ കിട്ടൂല, ആലോചിച്ച് നോക്കി. അതിനും നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അവസാന ട്രിപ്പിലേ ഇരിക്കാവൂ. കാരണം വിളമ്പുന്ന ആളുകൾ കുറെ അവർക്ക് വേണ്ടി നീക്കി വെച്ചുണ്ടാവും, അതിന്നേലും നിങ്ങൾക്ക് കിട്ടുന്നു. ഇടക്ക് പോയാൽ നിങ്ങളുടെ കാര്യം കട്ടപ്പുകയാണ്. ഇതൊക്കെ വാട്സപ്പിൽ പരക്കുകയാണ്. ആലോചിച്ച് നോക്കണം. എന്തേ ഈ സമുദായം അങ്ങനെ ആക്കി, അങ്ങനെ പറയിപ്പിച്ചു. തിന്നാൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാ. എന്നിട്ട് നാണോ ലജ്ജക്കെ ഉള്ളവൻ എന്ത് ചെയ്യും? മാറി നിൽക്കും. വേണ്ട, കഴിച്ചോന്ന് ചോദിക്കോ, ഞാൻ കഴിച്ചു എന്നറിയും. എന്താ അതിന് തിരക്കൂടാൻ പോയി നിൽക്കണ്ടേ? എന്നിട്ട് നിന്ന് കഴിക്കണം. തള്ളുകയാണ് അവിടെ. അത് കിട്ടാനും ഇത് കിട്ടാനും കാവെടുക്കാനും പായസം എടുക്കാനും ജ്യൂസ് എടുക്കാനും ഫ്രഷ് ജ്യൂസ് വാങ്ങാനും ഒക്കെ തള്ളി തിരക്കുകയാണ്. ഇങ്ങനെയൊക്കെ മാന്യത കെട്ട രൂപത്തിലാണോ സുഹൃത്തുക്കളെ ഇക്റാമുൽ ലൈഫ്? ഒരു അതിഥിയല്ലേ നമ്മുടെ വീട്ടിൽ വന്നത്?
ഒരു അതിഥിയെ അല്ലേ വരുമ്പോൾ കല്യാണ മണ്ഡപത്തിൽ വന്നത്, ഒരു അതിഥിയെ നമ്മൾ ക്ഷണിച്ചിട്ടല്ലേ ആ സഹോദരൻ ആ സഹോദരി വന്നത്. മാന്യമായിട്ട് അവരെ സൽക്കരിക്കണ്ടേ? അതിന് കഴിയില്ല. അതിനുള്ള സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും എന്റെ അടുക്കൽ ഇല്ലെങ്കിൽ ഞാൻ ഉള്ളത് ചെയ്താൽ മതി. എന്തിനാ ഞാൻ കഴിയാത്തവരേക്ക് എടുക്കുന്നത്? ആരെ ബോധ്യപ്പെടുത്താനാ? ആരുടെ കയ്യടി വാങ്ങാനാ? ആരില്ലെന്ന് കുടി സർട്ടിഫിക്കറ്റ് കിട്ടാനാ? നമുക്ക് കഴിയുന്നത് ചെയ്താ പോരെ. അതുകൊണ്ട് ഭക്ഷണം ബൊഫേ എന്ന പേരിൽ മനുഷ്യന്റെ മാന്യത നശിപ്പിച്ചു കളയുന്ന നിലക്ക്, അവനെ അപമാനിക്കുന്ന നിരക്കോളം കാര്യങ്ങളൊക്കെ ചിലയിടത്ത് എത്തുന്നുണ്ട്. ശ്രദ്ധിക്കണം. ഇസ്ലാമിന്റെ നയമാണ് ഇക്രാമുൽ ലൈഫ്. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിച്ചു വരുത്തിയിട്ടാണ് അതിഥികൾ വരുന്നത്. അവരെ മാന്യമായി സ്വീകരിക്കണം. നാം മാന്യമായി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ചിലയിടത്ത് കല്യാണ പന്തലിലേക്ക് കയറുമ്പോൾ തന്നെ ചില പ്രത്യേക മോഡലിൽ കളറിൽ സാരിയും ഡ്രസ്സൊക്കെ എടുത്തിട്ട് താലമേന്തിയിട്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ നിൽക്കും, വരുന്നവർക്കൊക്കെ ഒരേ മിഠായി എടുക്കാൻ. മാപ്പിളന്റെ കല്യാണ, മുസ്ലിം പേരുള്ളവന്റെ കല്യാണത്തിന്റെ ഗേറ്റിങ്ങിൽ ഇങ്ങനെ താലമേന്തിയ പെണ്ണുങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. അതിലൊക്കെ ഉണ്ട് കൽക്കണ്ടുണ്ട്, അതുപോലത്തെ പലതും ഉണ്ട്. ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നൊട്ടി തുണഞ്ഞിട്ട് വേണം അങ്ങനെ കയറി പോകാൻ. ആ രൂപത്തിലുള്ള സംസ്കാരങ്ങൾ ഏതൊക്കെ എന്തൊക്കെ പറഞ്ഞു കേട്ടതും ആളുകൾ പറഞ്ഞു തന്നതും അനുഭവസ്ഥന്മാരുടെ സാക്ഷ്യങ്ങളും പറഞ്ഞാ തീരൂല. 100 നാട്ടിൽ 600 മോഡൽ, എത്രയോ സ്ഥലങ്ങളിൽ ഏതൊക്കെയോ രൂപത്തിൽ. ഇതിനൊക്കെ അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടി വരും. സുഹൃത്തുക്കളെ, നമ്മളുടെ ഓരോരുത്തരുടെയും പ്രശ്നത്തിൽ ഒരാൾ മാറ്റം വരുത്തിയാൽ മതി. അതേ പറ്റൂ, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക. നമ്മളെയൊക്കെ ബന്ധത്തിൽ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഇതൊക്കെ കല്യാണത്തിൻ്റെ മുമ്പ് തന്നെ ബന്ധപ്പെട്ട ആളുകളും ഇരു വീട്ടുകാരും തമ്മിൽ ഒരുമിച്ചിരുന്നിട്ട് ഒരു ചർച്ച വെക്കണം. എന്തൊക്കെ നമ്മൾ നടത്തണം, എന്തൊക്കെ നടത്തണ്ട, അതൊരു കൃത്യമായ തീരുമാനമെടുത്തിട്ട് പിരിയണം. അല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. അതിനെതിരെ ശക്തമായൊരു ജനകീയ മുന്നണി ഓരോ ബന്ധുക്കളുടെ വിവാഹത്തോടനുബന്ധിച്ച് ഉണ്ടാവണം. അപ്പൊ മാറ്റങ്ങൾ ഉണ്ടാവും സുഹൃത്തുക്കളെ. നമ്മൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചു നോക്കൂ, മാറ്റങ്ങൾ ഉണ്ടാകും. അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. ഈ സമുദായത്തെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരവസ്ഥയില്ലെന്ന് അല്പമെങ്കിലും ഈ രംഗത്തെങ്കിലും ഒരു മോചനമുണ്ടായെങ്കിലോ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ സമൂഹത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഇസ്ലാം അനുവദിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അനുവദനീയമായ നിലയ്ക്ക് ഇസ്ലാം വിവാഹം പരസ്യപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്, വലീമത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ അതൊക്കെ നമുക്ക് അടുത്ത അവസരത്തിലൂടെ വിശദീകരിക്കാനുള്ളതാണ്. പക്ഷേ ഈ വക പേക്കൂത്തുകളും ധൂർത്തുകളും തമ്മാടിത്തങ്ങളും ഒരു കാരണവശാലും അനുവദിക്കപ്പെടാൻ പാടില്ല. സമൂഹം ഉണർന്നെഴുന്നേൽക്കുകയും അള്ളാഹുവിൻ്റെ പൊരുത്തമുദ്ദേശിച്ചുകൊണ്ട് തിന്മകൾക്കെതിരെ പ്രതികരിക്കുവാനുള്ള ഒരു താല്പര്യം എല്ലാ മനസ്സുകളിലും ഉണ്ടാവണം. അതിന് നമ്മൾ ശ്രദ്ധിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഈ സമുദായത്തിൻ്റെ ഇസ്സത്ത് ചോർന്നു പോകാതിരിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ അള്ളാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ? അതിൻ്റെ അർത്ഥം അള്ളാഹുവേ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങൾക്കൊന്ന് ഇസ്സത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കണേന്ന്. ആ ഇസ്സത്തിന് കളങ്കം വരുത്തുന്ന ഒരു പ്രവൃത്തികളിലും ഞാൻ ഏർപ്പെടില്ല, എൻ്റെ കുടുംബത്തിൽ ഞാനതിന് സമ്മതിക്കില്ല, ഞാനതിന് അനുകൂലിക്കില്ല എന്ന് ഓരോരുത്തരും ഒരു തീരുമാനമെടുത്ത് വബില്ലാഹി തൗഫീഖ്, അള്ളാഹുവിനോട് തൗഫീഖിന് വേണ്ടി അവനിൽ ബലമേൽപ്പിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങിയാൽ ഓരോ മഹല്ലുകളിലും മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇസ്ലാമികമായ കാര്യങ്ങളിൽ കൂടുതൽ ഉന്മേഷവും അതുപോലെ തന്നെ ഉത്സാഹവും പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ യഥാർത്ഥമായ നിലക്ക് സംരക്ഷിക്കുന്ന നല്ലവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള അബദ്ധങ്ങൾ, ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് അടുത്ത ദിവസങ്ങളിലായി മരിച്ചുപോയവരും മുമ്പേ മരിച്ചുപോയവരുമായ നമ്മുടെ ബന്ധുക്കൾ, അവരുടെ വിശ്വാസികൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെയൊക്കെ കബറുകൾ അള്ളാഹു സ്വർഗത്തോപ്പാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ വിയോഗം നിമിത്തം വിഷമിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുമ്മ റബ്ബന آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم توفنا مسلمين وألحقنا بالصالحين والحمد لله رب العالمين.